എൻ്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പുതിയതായിട്ട് കുറച്ച് മാതാജിമാരും പ്രഭുജിമാരും ജോയിൻ ചെയ്തിട്ടുണ്ട്. ലെവൽ 2 നിന്നുണ്ട്, പിന്നെ കുറച്ച് പേര് ഭക്തിശാസ്ത്രയിൽ നിന്നുണ്ട്, നമിനി മാതാജി പറഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പം നമ്മൾ ലെവൽ 3 പഠിക്കുന്ന പുസ്തകങ്ങള് ഉപദേശാമൃതം, രണ്ടാമത് ഈശോപനിഷത്ത്, മൂന്നാമത് ഭക്തി രസാമൃത സിന്ധു. ഈ 3 ബുക്കുകളാണ് നമ്മൾ ലെവൽ 3 കാണുന്നത്. അതിൽ ഉപദേശാമൃതം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഈ ബാച്ചിലെ ഉപദേശാമൃതം നമ്മൾ കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ ഇന്ന് നമ്മൾ രണ്ടാമത്തെ ബുക്ക് തുടങ്ങുകയാണ്. അതാണ് ഈശോപനിഷത്ത്. ഈശോപനിഷത്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ഭക്തി രസാമൃത സിന്ധു ആയിരിക്കും എടുക്കുക. അപ്പോ ഉപദേശാമൃതം മിസ്സായി പോയെന്ന് വിചാരിക്കണ്ട. ഇതിങ്ങനെ ഈ ഭക്തി രസാമൃത സിന്ധു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ബാച്ചിൽ നമ്മളിത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. വീണ്ടും ഉപദേശാമൃതം ഒന്നുകൂടെ എടുക്കും. അപ്പോൾ ഈ ബാച്ചിൽ ഉപദേശാമൃതം മിസ്സായിട്ടുള്ളവർക്ക് അടുത്ത ബാച്ചിൽ ഉപദേശാമൃതം കേൾക്കാവുന്നതാണ്. അതിൽ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്ന് ഈശോപനിഷത്ത് സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. കൂടാതെ നമുക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്തവർക്ക് എല്ലാവർക്കും അറ്റൻഡൻസ് ഉണ്ട്, പിന്നെ ക്യൂസ് ഉണ്ട്. അറ്റൻഡൻസ് ലിങ്ക് ഈ സൂമിന്റെ ചാറ്റ് ബോക്സിൽ മാതാജി ഇടുന്നതായിരിക്കും. അപ്പൊ അറ്റൻഡൻസ് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. പുതിയതായിട്ടുള്ളവർ മാത്രം ചെയ്താൽ മതി. സ്മിത മാതാജി ആയിരിക്കും നിങ്ങളുടെ അഡ്മിൻ. അപ്പം മാതാജിയോട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ക്യൂസിന്റെ കാര്യത്തിലോ അറ്റൻഡൻസിന്റെ കാര്യത്തിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്മിത PJ മാതാജിയാണ് നമ്മുടെ അഡ്മിൻ. കൂടാതെ ഗീതാ ഭരതൻ മാതാജി ഉണ്ടാവും. മാതാജിയോട് ഡൗട്ട് ചോദിച്ചാൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് ഈശോപനിഷത്ത് തുടങ്ങാം. എല്ലാരും റെഡിയാണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, റെഡിയാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഉപദേശാമൃതം കഴിഞ്ഞു അല്ലെ? ഉപദേശാമൃതം പോലെ അത്ര സിമ്പിൾ അല്ല ഈശോപനിഷത്ത്. ഈശോപനിഷത്ത് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കൂടുതലും ഫിലോസഫിയാണ്. അപ്പം ഫിലോസഫി കൂടുതൽ വരുന്നത് അനുസരിച്ച് നമുക്ക് കുറച്ച് ടഫായിട്ട് തോന്നും. പക്ഷെ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. ഇതിന് കൂടുതൽ ഡെപ്തിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഭക്തിശാസ്ത്രയിലായിരിക്കും. ഇപ്പൊ നമ്മൾ ഈശോപനിഷത്ത് ഒന്ന് പരിചയപ്പെടാം. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് ഈശോപനിഷത്ത്. അപ്പൊ ഈ 3 ബുക്കുകൾ നമുക്ക് വേണം കേട്ടോ. ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഭക്തി രസാമൃത സിന്ധു. ഇതിന്റെ പുസ്തകങ്ങള് ഇസ്കോൺ മാംഗ്ലൂരിൽ മലയാളം ഇപ്പോൾ അവൈലബിൾ. മാതാജി മലയാളം വന്നിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. മലയാളം ഇപ്പോ വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പില്ല. നേരത്തെ ഇല്ല. മലയാളം അയച്ചിട്ടേ ഉള്ളൂ മാതാജി, എത്തിയിട്ടില്ല മാതാജി. ഐശ്വര്യ മാതാജി അതാ അങ്ങനെ പറഞ്ഞേ. ഓക്കെ. അല്ലാത്ത ഇസ്കോൺ ട്രിവാൻഡ്രത്ത് നിന്ന് വാങ്ങിക്കാം, ഗുരുവായൂരിൽ നിന്ന് വാങ്ങിക്കാം, തൃശ്ശൂരിൽ നിന്ന് വാങ്ങിക്കാം. അപ്പൊ അങ്ങനെ നമുക്ക് വേറെ ഇസ്കോണിൽ നിന്നും നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഈ 3 ബുക്കുകൾ എന്തായാലും ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ക്ലാസ് കഴിഞ്ഞത് വായിക്കുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും. മാതാജി കേട്ടില്ല, ഏത് ബുക്കാന്ന് പറയാവോ? ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഉണ്ട്. ഭക്തി രസാമൃത സിന്ധു. ഉണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈശോപനിഷത്ത് ക്ലാസ് തുടങ്ങാം. ഇല്ല. മാതാജി, ഈ ബുക്സുകളൊന്നും ഇല്ലാത്തവരെന്ത് ചെയ്യും? അതെ, അത് നമുക്ക് ഓർഡർ ചെയ്യാം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇസ്കോൺ മാംഗ്ലൂരിൽ ഉണ്ടായിരുന്നു. അപ്പൊ അത് തീർന്നു. അത് ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ, അത് വന്നിട്ടില്ല. വരുമ്പോ അവിടുന്ന് വാങ്ങിക്കാം. അല്ല ഉടനെ വേണമെന്നുണ്ടെങ്കിൽ ഇസ്കോൺ ട്രിവാൻഡ്രത്തിൽ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇസ്കോൺ ഗുരുവായൂർ കോണ്ടാക്ട് ചെയ്യാം. ഇവിടെ എല്ലാം പുസ്തകങ്ങളുണ്ട്. ഈ 3 ബുക്കും ഉണ്ട്. മറ്റേ കിസിന്റെ 3-1 കിടക്കണത് എന്താണ്? 3-1 കിടക്കണത് അത് അന്നേരം ഈ 2 പുസ്തകത്തിന്റെ 2 വേറെ വരുവാ? കിസ് ചെയ്യുമ്പോ അത് 3-1 കിടക്കണത്. ക്യൂസ് ചെയ്യുമ്പോഴോ? 3-1 കിടക്കണത്. അന്നേരം ഇപ്പൊ ഇനി 2 പുസ്തകത്തിന്റെ വേറെ വരുവാ? അതെ, വേറെ വരും. വേറെ വരും. അതെ. അപ്പൊ 3 ബുക്കില് 1 ബുക്കായേ ആയിട്ടുള്ളൂ. നമ്മൾ ഉപദേശാമൃതം മാത്രമേ ആയിട്ടുള്ളൂ.
മൂന്നിൽ ഒന്നൊന്നാ കിടക്കണം, അതിന്റെ ചോദിച്ചത്. ആ അതെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്മിത മാതാജിയുടെ മൊബൈൽ നമ്പർ ഇടാം പ്രഭു. വേണുഗോപാൽ പ്രഭു സ്മിത മാതാജിയുടെ നമ്പർ ചോദിച്ചിട്ടുണ്ട്. സ്മിത, ബുക്സിന്റെ പേര് ഒന്നുകൂടെ പറയാം: ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഭക്തിരസാമൃത സിന്ധു. ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഭക്തിരസാമൃത സിന്ധു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈശോപനിഷത്ത് എന്ന് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेशा गोपिका कांधा राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ശ്രീ രാധാകൃഷ്ണ മാംഗ്ലൂരിന്റെ ലെവൽ 3 ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഈശോപനിഷത്ത് ക്ലാസ്സസ് തുടങ്ങാം. ഈശോപനിഷത്ത് ധ്യാനം. കൃഷ്ണ കൃപാമൂർത്തി ദിവ്യപൂജ്യ ശ്രീ ശ്രീമദ് എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വിവർത്തനം ആണ് നമ്മൾ ഈശോപനിഷത്ത് കാണുന്നത്. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായ കൃഷ്ണ കൃപാമൂർത്തി ദിവ്യപൂജ്യ ശ്രീ ശ്രീമദ് എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയതാണ് നമ്മൾ ഇവിടെ പഠിക്കുന്ന ഈശോപനിഷത്ത്. അപ്പോ എല്ലാരും ബുക്ക് വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിന്റെ ഓഥർ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായ എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ പുസ്തകങ്ങൾ തന്നെ വാങ്ങിക്കുക. ഈശോപനിഷത്ത് എന്ന് പറയുമ്പോൾ മറ്റു പല വ്യാഖ്യാനങ്ങളുള്ള പുസ്തകങ്ങൾ കാണും. ഇസ്കോണിന്റെ ബുക്ക് തന്നെ ചോദിച്ച് വാങ്ങിക്കുക, അല്ലെങ്കിൽ നമുക്ക് അതിന്റെ അർത്ഥമെല്ലാം മാറിപ്പോകും. അപ്പൊ ഇദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയുള്ളതാണ് നമ്മൾ പഠിക്കുന്ന ഈശോപനിഷത്ത്. അപ്പോൾ ഈശ ഉപനിഷത്ത് എന്ന് പറയുന്നത് നമുക്ക് അറിയാം, വേദങ്ങൾ 4 വേദങ്ങൾ ഉണ്ടല്ലേ. ഏതൊക്കെയാണ് 4 വേദങ്ങൾ? 4 വേദങ്ങൾ മാതാജി ഋഗ്വേദം, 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 സാമവേദം, സമവേദം, ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവേദം. അതെ. അപ്പൊ 4 വേദങ്ങളുണ്ട്. അപ്പൊ ശരിക്കും ഈ വേദങ്ങൾ എന്ന് പറയുമ്പോൾ 4ആയിട്ട് തിരിച്ചത് വ്യാസദേവൻ കലിയുഗത്തിലാണ്. ഇതിനു മുമ്പുള്ള ദ്വാപരയുഗം വരെ നമുക്ക് ആകെ ഒറ്റ വേദമേ ഉണ്ടായിരുന്നുള്ളൂ. അത് യജുർവേദമായിരുന്നു. ഒറ്റ വേദമായിരുന്നു യജുർവേദം. ഈ യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ് ഈശോപനിഷത്ത്. യജുർവേദത്തിന്റെ അവസാന ഭാഗമാണ് ഈശോ ഉപനിഷത്ത്. അപ്പോ ഇതില് ശരിക്കും ഈശോപനിഷത്ത് എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. സ്വയംഭൂവ മനു യജ്ഞ അവതാരത്തിനോട് അർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് ഈശോപനിഷത്തിലെ ഭാഗങ്ങൾ.
അപ്പോ സ്വയംഭുവ മനു യജ്ഞ അവതാരം, ഭഗവാൻ തന്നെ ഒരുപാട് അനേകം അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതിലൊരു അവതാരമാണ് യജ്ഞ എന്ന അവതാരം. ആ അവതാരത്തോട് മനുവിന്റെ പ്രാർത്ഥനയാണ് ഈശോപനിഷത്ത്. അപ്പോൾ ഇത് നമ്മുടെ പ്രഭുപാദരുടെ ഏറ്റവും രജിസ്റ്ററുള്ള പ്രധാനപ്പെട്ട ഒരു ബുക്കാണ്. ശരിക്കും അദ്ദേഹം ഇത് ആർട്ടിക്കിൾസ് ആയിട്ടാണ് എഴുതിയത്. അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് പല പല ആർട്ടിക്കിൾ ആയിട്ട് എഴുതിയത് ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ബുക്കായിട്ട് എടുത്തതാണ് ഈശോപനിഷത്ത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇതിന്റെ വ്യാഖ്യാനങ്ങൾ പൂർവ്വ ആചാര്യന്മാരുടെ വ്യാഖ്യാനങ്ങളെല്ലാം എടുത്തിട്ടാണ് നമുക്ക് പ്രഭുപാദർ ഈശോപനിഷത്ത് തന്നിട്ടുള്ളത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ രാധാ ഗോവിന്ദിനോടും പ്രഭുപാദരോടും പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. കാരണം ഞാൻ പറഞ്ഞു ഇതൊരു ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ കുറച്ച് ഫിലോസഫി ഉള്ളതാണ്. നമുക്ക് മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസമുള്ള ഒരു പുസ്തകമാണ് ഈശോപനിഷത്ത്. ഈശോപനിഷത്തിന്റെ അവതാരികയിൽ പറയുന്നു, വേദവിജ്ഞാനത്തിന്റെ പ്രാധാന്യവും അത് സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും കുറിച്ച് പറയുന്നു. പ്രത്യേകമായും പൊതുവായും എടുത്ത വേദങ്ങൾ. ഇതില് നമുക്ക് ആദ്യം ഒരു ധ്യാന മന്ത്രമുണ്ട്. അത് കഴിഞ്ഞ് ശ്ലോകം 1 തൊട്ട് 3 വരെയുള്ള ശ്ലോകം. ഇതിനകത്ത് എന്താണ് പറയുന്നത്? കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തിൽ കർമ്മം ചെയ്യുന്നത് കൊണ്ട് ലഭിക്കുന്ന പൂർണ്ണതയെക്കുറിച്ച് പറയുന്നു. ഈശാവാസ്യ ബോധത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ പ്രയോജനങ്ങൾ. നമ്മുടെ ഈ ബുക്കിനെ എങ്ങനെയാണ് തിരിച്ചിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോ കാണുന്നത്. ഈ ബുക്കിൽ നമുക്ക് ആദ്യം കാണുന്നത് ഒരു ധ്യാന മന്ത്രമാണ് കാണുന്നത്. ധ്യാന മന്ത്രം ഉണ്ടാവും. അപ്പൊ ആ ധ്യാന മന്ത്രമുണ്ട്. പിന്നെ ശ്ലോകം 1 തൊട്ട് 3 വരെ. ഇതില് ഉള്ളടങ്ങിയിരിക്കുന്നത് കൃഷ്ണനുമായിട്ട് ഭഗവാന്റെ ബന്ധത്തിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന പൂർണ്ണത എന്താണ്. എന്നാൽ ഭഗവാൻ പറയുന്ന പോലെ അല്ല, നമുക്ക് തോന്നിയ പോലാണ് നമ്മൾ കർമ്മം ചെയ്യുന്നതെങ്കിൽ നമുക്കതിന്റെ ഫലം എന്താണ് കിട്ടുക. ഈശാവാസ്യ ബോധത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ പ്രയോജനം എന്താണ്. ഭഗവാന്റെ ഉടമസ്ഥാവകാശം തിരിച്ചറിയാൻ കഴിയാത്തവരുടെ വിധി. ഭഗവാൻ ഉണ്ടെന്നും ഭഗവാനാണ് എല്ലാത്തിന്റെയും നിയന്താവും എല്ലാത്തിന്റെയും ഉടമസ്ഥനും എന്ന് മനസ്സിലാക്കാതെ ജീവിക്കുന്നവരുടെ വിധി എന്താണ്. എന്നാൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർ അങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് അവരുടെ പ്രയോജനം എന്താണ്. ഇതെല്ലാമാണ് ധ്യാനം ശ്ലോകം 1 തൊട്ട് 3 വരെ ഉള്ളതിൽ നമ്മൾ കാണുന്നത്. ഇനി 4 തൊട്ട് 8 വരെയുള്ള ശ്ലോകങ്ങളില് അചിന്തനീയമായ ഭഗവാനെ ഒരു മഹാഭാഗവതന് മാത്രമേ അറിയാൻ കഴിയൂ. ഭഗവാനെ മനസ്സിലാക്കുക വളരെ പ്രയാസം. നമ്മളുടെ സാധാരണ ബുദ്ധി കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാനെ അറിയണമെങ്കിൽ ഒരു മഹാഭാഗവതന് മാത്രമേ അദ്ദേഹത്തെ അറിയാൻ കഴിയൂ എന്ന് ഈശോപനിഷത്തിലെ 4 തൊട്ട് 8 വരെയുള്ള ശ്ലോകങ്ങൾ പറയുന്നു. ഇനി ശ്ലോകം 9 മുതൽ 11 വരെ ഉള്ളതിൽ പറയുന്നത് ജ്ഞാനത്തിനെ പോഷിപ്പിക്കുന്നതിനെയും അജ്ഞാനത്തിനെയും താരതമ്യം ചെയ്യുവാൻ. ഇപ്പൊ ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണ് എന്നതിനെ കുറിച്ചുള്ള ഒരു കമ്പാരിസൺ ആണ് 9 മുതൽ 11 വരെയുള്ള ശ്ലോകം. ഇനി ശ്ലോകം 12 മുതൽ 14 വരെ ഉള്ളതിൽ പറയുന്നത് നിരപേക്ഷമായ ആരാധനയെ ആപേക്ഷമായ ആരാധനയും തമ്മിൽ താരതമ്യം ചെയ്യുകയാണ്. അപ്പൊ നിരപേക്ഷ സത്യമായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ടും ആപേക്ഷമായിട്ടുള്ള, അതായത് മറ്റു ദേവന്മാരെ ആരാധിക്കുന്നതും തമ്മിലുള്ള കമ്പാരിസൺ ആണ് 12 മുതൽ 14 വരെയുള്ള ശ്ലോകങ്ങൾ. ഇനി 15 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളില് ഭഗവാന്റെ രൂപം വെളിപ്പെടുത്താനുള്ള പ്രാർത്ഥനയാണ്. ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടാനുള്ള പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതാണ് ഈ ഒരു ശ്ലോകങ്ങൾ. അപ്പൊ ഇത് ജസ്റ്റ് നമുക്ക് മൊത്തം 19 ശ്ലോകങ്ങളും ഒരു ധ്യാന മന്ത്രവുമാണ് ഈശോപനിഷത്തിലുള്ളത്. അതിലെ ഓരോന്നിന്റെയും ഡിവിഷനാണ് നമ്മളിപ്പോ കണ്ടത്. അപ്പോ ആ ധ്യാന മന്ത്രമുണ്ട്. പിന്നെ ശ്ലോകം 1 തൊട്ട് 3, 4 തൊട്ട് 8, 9 തൊട്ട് 11, 12 മുതൽ 14, 15 മുതൽ 19, അങ്ങനെ 19 ശ്ലോകങ്ങൾ കാണും. അപ്പൊ ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ഇൻട്രൊഡക്ഷൻ, അവതാരിക മാത്രമേ കാണുന്നുള്ളൂ. അടുത്ത ക്ലാസ് തൊട്ട് നമുക്ക് ധ്യാന മന്ത്രം, ഓരോ ക്ലാസ്സിലും ധ്യാനം, പിന്നെ ശ്ലോകം 1, 2, 3 അങ്ങനെ ഓരോന്നായിട്ട് കാണാം. ഇപ്പൊ ഇവിടെ 7 പ്രമുഖ വിഷയങ്ങളെ കുറിച്ചാണ് ഈശോപനിഷത്ത് ചർച്ച ചെയ്യുന്നത്. ജ്ഞാനം, വിജ്ഞാന സിദ്ധാന്തത്തെ കുറിച്ച് പറയുന്നു. ജീവജാലങ്ങളെ കുറിച്ച് പറയുന്നു. ആത്മീയതയും ഭൗതികവാദവും കുറിച്ച് പറയുന്നു.
അവ്യക്തിഗതവാദത്തെ പരാജയപ്പെടുത്തുന്നു, ഭക്തിയെക്കുറിച്ച് പറയുന്നു, പരമമായ സത്യത്തെക്കുറിച്ചും ഈശാവാസ്യ തത്വത്തെക്കുറിച്ചും ഇവിടെ പറയുന്നു. അപ്പൊ പ്രഭുപാദർ ഈ ഈശോപനിഷത്ത് എടുക്കാനുള്ള മെയിൻ റീസൺ എന്താന്ന് ചോദിച്ചാൽ, ശരിക്കും ഈശോപനിഷത്ത് ബ്രഹ്മവാദികളുടെ അല്ലെങ്കിൽ മായാവാദികളുടെ ഒരു പുസ്തകമായിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം ഈശോപനിഷത്തിൽ ഒരിടത്ത് പോലും കൃഷ്ണൻ എന്നൊരു വാക്ക് ഒരു മന്ത്രത്തിലും പറയുന്നില്ല. പരമദിവ്യോത്തമ പുരുഷൻ കൃഷ്ണനാന്നുള്ള ഒരു വാക്കുപോലും അല്ലില്ല. പക്ഷേ പ്രഭുപാദർ ഓരോ ശ്ലോകത്തിലും യഥാർത്ഥമായിട്ട് ആ ശ്ലോകം എന്താണ് അതിന്റെ അർത്ഥമെന്ന് അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനാണ് എന്ന് ഈശോപനിഷത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. എന്നാൽ ഇത് അറിയാത്ത ഒരാൾ, നമ്മളുടെ എനിക്ക് നന്നായിട്ട് സംസ്കൃതം അറിയാം, ഞാൻ വലിയ പണ്ഡിതനാണ്, നമ്മളുടെ ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം കൊണ്ട് ഈശോപനിഷത്ത് വായിച്ചാൽ നമുക്കതിന്റെ സത്ത മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈശോപനിഷത്ത് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ അത് ആചാര്യന്മാരിൽ കൂടെ പഠിക്കണം, പൂർവ്വ ആചാര്യന്മാരിൽ കൂടെ പഠിക്കേണ്ടതാണ് ഈ പുസ്തകങ്ങൾ. കാരണം വേദം എന്ന് പറയുന്നത്, വേദം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? വേദം എന്ന് പറഞ്ഞാൽ അറിവല്ലേ? ഏതൊരു അറിവിനെ നമ്മള് വേദം എന്ന് പറയും. അപ്പൊ ഈ വേദം, നമ്മൾ ഈ ഭഗവാനെ കുറിച്ചുള്ള ഈ വേദങ്ങൾ, അത് ഒരു സാധാരണ മനുഷ്യൻ രചിച്ചിട്ടുള്ളതല്ല. ഈ അറിവ്, വേദങ്ങളുടെ ഉപദേശം എന്ന് പറയുന്ന അറിവ് മനസ്സിലാക്കണമെങ്കിൽ, കാരണം ഇത് ഈ ലോകത്തുള്ളതല്ല, ഇത് ഈ ലോകത്തിന് വെളിയിലുള്ള ആത്മീയ ലോകത്തിൽ ഉള്ള കാര്യങ്ങൾ, ആത്മീയ ലോകത്തിൽ നിന്നും വന്നതാണ്. ഈ ആത്മീയ ലോകത്തിൽ നിന്ന് വന്നതാണ് ഈ വേദങ്ങൾ. അപ്പൊ ഈ വേദങ്ങൾ ഒരു സാധാ മനുഷ്യന് എഴുതാൻ കഴിയില്ല. അത് ആ പുരുഷേയ എന്ന് പറഞ്ഞാൽ അപാകതകളൊന്നും ഇല്ലാത്ത വ്യക്തിയിൽ നിന്ന് വന്നതാണ്, തെറ്റുകളില്ലാത്ത വ്യക്തിയിൽ നിന്ന് വന്നതാണ്. നമുക്ക് എല്ലാവർക്കും തെറ്റുകൾ ഉള്ളതാണ്. ഭൗതിക ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും തെറ്റുകളുണ്ട്. നമ്മൾ ഭൗതിക ലോകത്തിലെ ഉയർന്ന ജീവജാലമായിട്ട് എടുക്കുന്നത് ഏതാണ്? മനുഷ്യജന്മമാണ്. ഈ മനുഷ്യനായിട്ട് പിറന്നാലും നമ്മൾക്ക് തെറ്റുകൾ കൊണ്ട് നിറഞ്ഞതാണ് നമ്മളുടെ ഈ ജീവിതം. അങ്ങനെ തെറ്റുകൾ കൊണ്ട് എഴുതിയതല്ല വേദം. വേദങ്ങൾ തെറ്റുകളില്ലാത്ത വ്യക്തി എഴുതിയതാണ് വേദങ്ങൾ. അപ്പൊ നമുക്കറിയാം വ്യാസദേവനാണ് വേദം രചിച്ചത് എന്ന് പറഞ്ഞു, അല്ലെ? ഇതിനു മുമ്പ് നമ്മുടെ ഈ കലിയുഗത്തിന് മുമ്പ് വേദങ്ങളെല്ലാം ആൾക്കാര് എങ്ങനെയാണ് മറ്റുള്ളവരിൽ എത്തുക? അവര് കേട്ടാണ് മനസ്സിലാക്കുന്നത്, ഒന്നും എഴുതില്ല. വേദങ്ങൾ അന്നൊന്നും എഴുതുന്നില്ലായിരുന്നു കലിയുഗത്തിന് മുമ്പ് വരെ. ഗുരുപരമ്പരയിലൂടെ വേദശാസ്ത്രങ്ങളെ കേട്ട് മനസ്സിലാക്കുകയായിരുന്നു. അത്ര മെമ്മറി ആയിരുന്നു അന്നുള്ള കാലത്തുള്ളവർക്ക്. ആ യുഗത്തിലുള്ളവർക്ക് നല്ല ഓർമ്മശക്തി ഉണ്ട്. ഒരു വട്ടം കേട്ടാൽ തന്നെ അത് അവരിൽ ഉറച്ചിരിക്കും. എന്നാൽ കലിയുഗത്ത് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? കലിയുഗത്തിലുള്ളവർ എങ്ങനെയാണ് എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. പ്രായേണ അല്പായുസ സാധ്യ കലോ അസ്മിൻ ജനേ യുഗ മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യാഹി ഉപദ്രുത. മന്ദ എന്ന് പറഞ്ഞാൽ വളരെ മന്ദതയാണ്, വളരെ മടിയന്മാരാണ് നമ്മള്. കലിയുഗത്തിലുള്ള ആൾക്കാർ മടിയനാണ്. മടി എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിലും മടി. ആത്മീയ ജ്ഞാനം കിട്ടാൻ വളരെ മടിയാണ് അവര്. ആത്മീയമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ വിചാരിച്ചാൽ അവർ പറയും എനിക്കിതിനൊന്നും സമയമില്ല. അവരെല്ലാരും ഭൗതിക കാര്യങ്ങളിലാണ് മുഴുകിയിരിക്കുന്നത്. അപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ മടിയുള്ളവരാണ്. സുമന്ദമതയോ എന്ന് പറഞ്ഞാൽ വഴിതെറ്റിക്കപ്പെടുന്ന ആൾക്കാരാണ്. അവരുടെ ജീവിത ലക്ഷ്യം ഭഗവത് പ്രേമമാണെന്ന് അറിയാതെ ഭൗതികമായിട്ടുള്ള സമ്പത്ത് സ്വരൂപിക്കുക, ഭൗതികമായിട്ടുള്ള സന്തോഷം, അതാണ് എന്റെ ജീവിത ലക്ഷ്യം എന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് ശരി എന്താണ് തെറ്റെന്താണ് എന്ന് മനസ്സിലാവാത്തവരാണ് നമ്മൾ കലിയുഗത്തിലുള്ളവർ. മന്ദഭാഗ്യ എന്ന് പറഞ്ഞാൽ ഭാഗ്യദോഷികളാണ്. കാരണം വീണ്ടും എത്ര വട്ടമാണെങ്കിലും ചതിക്കപ്പെടുന്നവരാണ് ഈ കലിയുഗത്തിലുള്ളവർ. ഉപദ്രുത എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും ഡിസ്റ്റർബ്ഡ് ആണ്. ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റില്ല. എപ്പോഴും ആങ്സൈറ്റി, അവർക്ക് സ്ട്രെസ് വരും.
വിഷാദം വരും, ദേഷ്യം വരും, എന്ത് ചെയ്യണമെന്നറിയില്ല, എപ്പോഴും ടെൻഷനാണ്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് കലിയുഗം. അപ്പൊ അങ്ങനെയുള്ള കലിയുഗത്തിലുള്ളവർക്ക് കേട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. നമുക്കറിയാം നമ്മളുടെ ഓർമ്മശക്തി എത്രയാണ് ഉള്ളതെന്നല്ലേ. ഇന്ന് നടന്ന കാര്യം പോലും നമുക്ക് ഓർമ്മയില്ല. അപ്പൊ ഇന്ന് നടന്ന കാര്യം പോലും ഓർമ്മയില്ല, ഇന്ന് കുറച്ചു മുമ്പ് എന്താ നടന്നതെന്ന് ഓർമ്മയില്ലാത്തവർക്ക് എങ്ങനെയാണ് ഈ വേദശാസ്ത്രങ്ങൾ കേട്ട് മനസ്സിലാക്കാൻ കഴിയുക? അപ്പൊ വ്യാസദേവൻ ഇത് മനസ്സിലായി. അങ്ങനെ വ്യാസദേവൻ ഈ വേദങ്ങളെല്ലാം 5000 വർഷങ്ങൾക്ക് മുമ്പ് എല്ലാം രചിച്ചു. കലിയുഗത്തിലുള്ള ആൾക്കാരുടെ നന്മയ്ക്ക് വേണ്ടി, അവർക്കിത് വായിച്ചു മനസ്സിലാക്കാൻ വേണ്ടി അവരിത് രചിച്ചു. എന്നാൽ ഈ രചിച്ചിട്ടുള്ള വേദങ്ങൾ നമ്മളുടെ അല്പബുദ്ധി കൊണ്ട് ഒറ്റയ്ക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. അതൊരു ആചാര്യനിൽ കൂടെ, ഗുരുപരമ്പരയിലൂടെ വേണം നമ്മൾ വേദങ്ങളെ മനസ്സിലാക്കാൻ. കാരണം വേദം എന്ന് പറയുമ്പോ ഇപ്പൊ വേദജ്ഞാനം ഭഗവാൻ എങ്ങനെയാണ് ബ്രഹ്മാവിന് കൊടുത്തത്? ഭഗവാൻ ബ്രഹ്മാവിന് ഈ ജ്ഞാനം എവിടെയാണ് കൊടുത്തത്? നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആദ്യത്തെ ഹൃദയത്തിൽ. തേനേ ബ്രഹ്മഹൃദയ ആദികവേ. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ ആ ജ്ഞാനം, വേദജ്ഞാനം ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ ഭഗവാൻ അത് വെളിപ്പെടുത്തി കൊടുത്തു. ഭഗവാനിൽ നിന്ന് വരുന്ന ആ ഗുരുപരമ്പരയിൽ കൂടി മാത്രമേ നമുക്ക് വേദജ്ഞാനം വെളിവാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് വായിച്ച് മനസ്സിലാക്കുന്നതല്ല. കൂടാതെ ഭഗവാനിൽ നിന്നുള്ള ഗുരുപരമ്പര അല്ലാതെ വേറെ ഏത് ആധ്യാത്മിക സംഘടനയിൽ നിന്ന് മനസ്സിലാക്കിയാലും യഥാർത്ഥമായിട്ട് വേദം എന്താ ഉദ്ദേശിച്ചതെന്ന് നമ്മൾ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പ്രഭുപാദരുടെ പുസ്തകങ്ങൾ തന്നെ വായിക്കണം. കാരണം പ്രഭുപാദർ ആ ഗുരു പരമ്പരയിലുള്ള ആചാര്യനാണ്. ഭഗവാനിൽ തുടങ്ങിയ ബ്രഹ്മമധ്വ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം, ആ സമ്പ്രദായത്തിൽ കൂടി വന്ന ആചാര്യനിലൂടെ വേണം നമ്മൾ ഈ വേദശാസ്ത്രങ്ങളെ മനസ്സിലാക്കാൻ. അപ്പൊ അങ്ങനെ മനസ്സിലാക്കി നമ്മൾ വേദങ്ങൾ പഠിക്കുക. അവതാരിക. അവതാരികയിൽ വേദത്തിന്റെ നിർവചനവും വേദങ്ങളിൽ നിന്ന് മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ട ആവശ്യകതയും ശ്രീല പ്രഭുപാദർ സ്ഥാപിക്കുന്നു. ശ്രുതിയുടെ ഭാഗമായതിനാൽ ശ്രീ ഈശോപനിഷത്ത് നേരിട്ട് വേദസാഹിത്യമാണ്. അപ്പൊ ഈശോപനിഷത്ത് എന്ന് പറയുന്നത് ശ്രുതി. നമുക്ക് വേദജ്ഞാനം 2 തരത്തിലുണ്ട്. ശ്രുതിയുണ്ട്, സ്മൃതിയുണ്ട്. ഇവിടെ ഈ ഒരു സ്ലൈഡില്, ഈ ഒരു ഗ്രാഫില് നമുക്ക് കാണാം. വൈദിക ജ്ഞാനം 2 തരമുണ്ട്. ശ്രുതിയുണ്ട്, സ്മൃതിയുണ്ട്. ശ്രുതി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ശ്രുതി കേട്ട്, അല്ലെ, പരമസത്യം മാറ്റമില്ലാതെ കേട്ട് മനസ്സിലാക്കുന്നതാണ്. കേട്ടിട്ട് വേദങ്ങളായിട്ട് എഴുതിയിട്ടുള്ളതാണ്. അതാണ് ഓറൽ റിസപ്ഷൻ എന്ന് പറയും. നമ്മൾ കേട്ട് എഴുതുന്നതാണ്. അതായത് പൂർവാചാര്യനിൽ നിന്ന് കേട്ട് ഉള്ളതാണ് ശ്രുതി. സ്മൃതി എന്ന് പറഞ്ഞാൽ അത് ഋഷിമാർ രചിച്ചതാണ്. ഋഷിമാർ അവരുടെ സ്മൃതിയിൽ നിന്ന്, ഓർമ്മയിൽ നിന്ന് രചിച്ചിട്ടുള്ളതാണ്. സ്മൃതി എന്ന് പറയുമ്പോൾ മെമ്മറിയാണ്, ഓർമ്മ. അപ്പൊ സ്മൃതി ശാസ്ത്രം എന്ന് പറയുന്നത് ഋഷിമാർ രചിച്ചത്. അവരുടെ പദങ്ങൾ കാലത്തിനനുസരിച്ച് മാറിയേക്കാം. അപ്പം സ്മൃതി നമ്മൾ ഈ കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടത് ചിലപ്പോൾ ദ്വാപര യുഗത്തിലുള്ളപ്പോ എഴുതില്ല. അപ്പൊ കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് വേണ്ട കാര്യങ്ങൾ ഋഷിമാര് അവരുടെ ഓർമ്മയിൽ നിന്ന് എഴുതി തരുന്നു. അപ്പൊ ഒരിക്കലും നമ്മളുടെ ഓർമ്മയും ഋഷിമാരുടെ ഓർമ്മയായിട്ട് കമ്പയർ ചെയ്യല്. നമ്മളുടെ ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മള് മറന്നുപോയാലും നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും പൊടിപ്പും തൊങ്ങലും ഒക്കെ ചേർത്ത് എഴുതും. അങ്ങനെയല്ല ഋഷിമാർ. ഋഷിമാർക്ക് കറക്റ്റായിട്ട് ജ്ഞാനമുള്ളവരാണ്. അവർ ഈ ഓരോ കാലത്തിലുള്ള ആൾക്കാർക്ക് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി അത് അറിഞ്ഞ് എഴുതുന്നവരാണ്. ഒരു ഭഗവാന്റെ കാരുണ്യം കിട്ടിയവരാണ് ഈ ഋഷിമാർ. അവര് എഴുതിയിട്ടുള്ളതാണ് സ്മൃതിയിലൂടെ വരുന്ന ശാസ്ത്രങ്ങൾ. ശ്രുതി എന്ന് പറഞ്ഞാലോ പരമസത്യം കേട്ട് എഴുതുന്നതാണ്. അത് അതുപോലെ കേട്ട് എന്താണോ അത് ആ വൈദിക സംസ്കാരത്തെ എഴുതുന്നതാണ് ശ്രുതി. ഈ ശ്രുതിയിൽ വരുന്നതാണ് വേദങ്ങൾ. നമ്മൾ പറഞ്ഞ 4 വേദങ്ങളും ശ്രുതി ശാസ്ത്രത്തിൽ വരുന്നതാണ്. അതുപോലെ അവിടെ ഉപവേദങ്ങളുണ്ട്. ധനുർവേദം, ആയുർവേദം, ഇവയെല്ലാം ശ്രുതിയാണ്.
പിന്നെ വേദാംഗങ്ങൾ എന്ന് പറയുന്ന വിഭാഗങ്ങളും ശ്രുതിയിൽ വരുന്നു. ഇതൊന്നും നമ്മൾ അറിയണ്ട, ജസ്റ്റ് എന്താന്നൊന്ന് ഓവറോൾ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി വേദങ്ങളിൽ തന്നെ കർമ്മകാന്ഡം വരുന്നുണ്ട്, ജ്ഞാനകാന്ഡം വരുന്നുണ്ട്. കർമ്മകാന്ഡത്തിൽ വരുന്നതാണ് സംഹിതകൾ, മന്ത്രങ്ങൾ. പിന്നെ ഈ ബ്രാഹ്മണർ ആചാരങ്ങൾ ചെയ്യുമ്പോൾ വേണ്ട മന്ത്രങ്ങൾ, അതായത് ഒരു യജ്ഞം ചെയ്യുമ്പോൾ നമ്മൾ മന്ത്രങ്ങൾ ഉരുവിടും. ആ മന്ത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത് ഈ വേദങ്ങൾ വഴിയാണ്. അതാണ് കർമ്മകാന്ഡം. കർമ്മകാന്ഡം എന്ന് പറയുമ്പോൾ അത് കൂടുതലും ഈ ഗൃഹസ്ഥർക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ളതാണ്. കാരണം അവർക്ക് ഭൗതികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്. അവർക്ക് ഭൗതികമായിട്ട് ചിലപ്പം പുത്രലബ്ധി, ധനലബ്ധി. അപ്പൊ അതിന് വേദങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പുത്രന്മാരെ ലഭിക്കണമെങ്കിൽ ഇന്ന ദേവനെ ആരാധിക്കൂ, നിങ്ങൾക്ക് ധനം ലഭിക്കണമെങ്കിൽ ഈ ദേവിയെ ആരാധിക്കൂ, ശക്തി ലഭിക്കണം, ശാരീരികമായിട്ട് സുഖം ലഭിക്കണമെങ്കിൽ ഈ ദേവന്മാരെ ആരാധിക്കൂ. അപ്പൊ ഇതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്, കർമ്മകാന്ഡം. അപ്പൊ അതൊക്കെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഭൗതിക ലോകത്ത് നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ട കാര്യങ്ങൾ, ഫലം പ്രതീക്ഷിച്ച്, ഇന്ന ഫലം പ്രതീക്ഷിച്ചായിരിക്കും നമ്മൾ ആ ഓരോ യജ്ഞങ്ങൾ ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് ഉപരിലോകങ്ങളിൽ പോകാനായിരിക്കും താല്പര്യം. അപ്പൊ ഉപരിലോകങ്ങൾ, സ്വർഗലോകത്ത് പോകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, അതൊക്കെ ഈ വേദങ്ങളിൽ പറയുന്നുണ്ട്. ആ വേദങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ അതനുസരിച്ച് യജ്ഞം ചെയ്താൽ സ്വർഗലോകത്ത് പോകാം. അപ്പൊ ഇതൊക്കെയാണ് കർമ്മകാന്ഡത്തിൽ വരുന്നത്. ഇനി ഇവിടെ നമ്മള് ഒരു ഇതിൽ എഴുതിയിട്ടില്ല, ബ്രാഹ്മണാസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതിലാണ് വരുന്നത് ജ്ഞാനകാന്ഡം. ജ്ഞാനകാന്ഡം എന്ന് പറയുമ്പോൾ അവർക്ക് എങ്ങനെയാണ് ആത്മീയ ജ്ഞാനം, ഭൗതികമായിട്ടുള്ളതിൽ നിന്ന് ഉപരിയായിട്ട് ജ്ഞാനം ലഭിക്കാൻ, ഒരു ചിട്ടയായിട്ട് എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അവർക്ക് ഭൗതികമായിട്ടുള്ള താല്പര്യം അധികം ഉണ്ടാകില്ല. ഭൗതികതയിൽ നിന്ന് ഉപരിയായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി, നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ ചിട്ടയോടെ ഈ ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിക്കാൻ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങൾ ഉള്ളതാണ് ജ്ഞാനകാന്ഡം. അപ്പോ പിന്നീട് ആരണ്യകാന്ഡം വരും. ആരണ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആരണ്യം, ഈ വാക്കിന്റെ അർത്ഥം നമ്മളെ മലയാള വാക്ക് കാടൽ മാതാജി, കാടൽ. കാട്. അപ്പൊ ആരണ്യകാന്ഡം എന്ന് പറഞ്ഞാൽ ഈ നമ്മള് എന്താണ്, വാനപ്രസ്ഥം, അതായത് വനത്തിൽ പോയിട്ട് എങ്ങനെ എന്താണ് മുക്തിയിലേക്ക് പോകാം, അതിനുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുള്ള ബുക്കാണ് ആരണ്യകാന്ഡം. അപ്പോ നമ്മള് ഭൗതികമായിട്ടുള്ളതെല്ലാം ഉപേക്ഷിച്ച് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി കാട്ടിൽ പോയി ജീവിക്കുന്ന ആ ഒരു കാലഘട്ടം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അത് ആരണ്യകാന്ഡത്തിൽ വരുന്നുണ്ട്. ഇനി ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ അത് പരമ സത്യത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നതാണ് ഉപനിഷത്ത്. ഉപനിഷത്ത് ഒരു ഹാർഡ് കോർ ഒരു ഫിലോസഫിക്കൽ ബുക്കാണ്. അപ്പൊ അത് മനസ്സിലാക്കുക വളരെ പ്രയാസമാണ്. എന്നാൽ അത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. എങ്ങനെ? പൂർവ ആചാര്യന്മാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഈ ഉപനിഷത്ത് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഉപനിഷത്ത്, ഇതിന്റെ ഉപനിഷത്തിന്റെ അർത്ഥം തന്നെ ഉപ എന്ന വാക്ക് നമ്മൾ ഉപവാസത്തിൽ പറയുന്നുണ്ട്. ഉപ എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്ത്. അപ്പൊ ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഇരിക്കുക, അടുത്ത് ഇരിക്കുക. ആരുടെ അടുത്ത് ഇരിക്കണം? ആത്മീയ ഗുരുവിന്റെ അടുത്തിരുന്ന് പരമസത്യത്തെ പഠിക്കുക. അതാണ് ഉപനിഷത്ത്. അപ്പൊ ഉപനിഷത്തില് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആത്മീയ ഗുരുവിന്റെ അടുത്തിരുന്ന് പരമസത്യം എന്താണെന്ന് മനസ്സിലാക്കുക, അത് പഠിക്കുക. ആ പരമസത്യത്തിലേക്ക് എത്താൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതെല്ലാം ഉപനിഷത്ത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ആ ഉപനിഷത്ത് പരമസത്യത്തെ കുറിച്ച് പറയുന്നതാണ്, പരമസത്യത്തെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് വർണ്ണിക്കുന്നതാണ് ഉപനിഷത്ത്. അപ്പൊ ആ ഉപനിഷത്ത് ആചാര്യന്റെ, ആത്മീയ ഗുരുവിൽ നിന്ന് വേണം മനസ്സിലാക്കാൻ. ആത്മീയ ഗുരുവിന്റെ അടുത്തിരുന്ന് പരമസത്യത്തെ മനസ്സിലാക്കുക. അപ്പൊ ആത്മീയ ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയായിരിക്കണം. ഈ പരമസത്യത്തെ മനസ്സിലാക്കി അറിയുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയിൽ നിന്ന് വേണം ശിഷ്യൻ പഠിക്കേണ്ടത്. ഇപ്പൊ ശ്രുതിയുടെ കാര്യങ്ങൾ നമുക്ക് ഒരുവിധം മനസ്സിലായി. ഈ ജ്യോതിശാസ്ത്രം, വ്യാകരണം, ഇതെല്ലാം ശ്രുതിയിലാണ് വരുന്നത്. ഇനി സ്മൃതിയിലാണ് നമ്മളുടെ പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, തന്ത്ര ആഗമങ്ങൾ, സദ്ദർശനം, ഇതെല്ലാം വരുന്നത് സ്മൃതിയിലാണ്. അപ്പൊ സ്മൃതിയിലാണ്
പുരാണങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു. നമുക്ക് അറിയാവുന്ന പുരാണങ്ങൾ ഏതൊക്കെയാണ്? പുരാണങ്ങൾ രാമ ഭഗവത്ഗീത ഭഗവത്ഗീത ഭാഗവതം ഭാഗവത പുരാണം നമ്മളുടെ ഭാഗവതം. ഏറ്റവും അല്ലെ മാർക്കണ്ഡേയ പുരാണം മാർക്കണ്ഡേയ പുരാണം. ഹരേ കൃഷ്ണ. പുരാണം. ഗരുഡ പുരാണം അല്ലെ. ഇതെല്ലാം പുരാണങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? സ്മൃതിയാണ്. വൈദിക ജ്ഞാനം തന്നെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ശ്രുതിയുണ്ട്, സ്മൃതിയുണ്ട്. സ്മൃതി എന്ന് പറഞ്ഞാൽ ആചാര്യന്മാരുടെ, ഋഷിമാരുടെ ഓർമ്മയിൽ നിന്ന് രചിച്ചിട്ടുള്ളതാണ് സ്മൃതി. ശ്രുതി എന്ന് പറഞ്ഞാൽ കേൾക്കുക, കേട്ട് പരമസത്യത്തെക്കുറിച്ച് രചിച്ചിട്ടുള്ളതാണ് ശ്രുതി. അപ്പൊ ശ്രുതിയിലാണ് വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം ശ്രുതിയിൽ വരും. സ്മൃതിയിൽ വരുന്നതാണ് പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം സ്മൃതിയിൽ വരുന്നതാണ്. അപ്പൊ ഞാൻ പരിചയമുള്ള വാക്കുകളാണ് പറഞ്ഞത്. ഈ സ്മൃതിയില് വരുന്ന പുരാണങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ മാതാജിമാര് പറഞ്ഞു അല്ലെ, എന്താ മാർക്കണ്ഡേയ പുരാണമുണ്ട്, ഗരുഡ പുരാണമുണ്ട്, അങ്ങനെ അനേകം പുരാണം. അതിൽ ഏറ്റവും പഴുത്ത് നമ്മൾ ഈ കലിയുഗത്തില് നമ്മൾ എല്ലാരും അറിഞ്ഞിരിക്കേണ്ട മഹാപുരാണം, ഏറ്റവും അതാണ് ഭാഗവത പുരാണം. പിന്നെ ഇതിഹാസം എന്ന് പറയുന്നതാണ് നമ്മുടെ മഹാഭാരതം, രാമായണം. ഇതെല്ലാം ഇതിഹാസത്തിൽ വരുന്നതാണ്. അപ്പൊ ഭഗവത്ഗീത എവിടെയാ വരിക? ഭഗവത്ഗീത എവിടെ വരും? ഇവിടെ ഒന്നും ഭഗവത്ഗീതയുടെ പേരേ പറഞ്ഞിട്ടില്ല. അല്ല, ഭഗവത്ഗീത മഹാഭാരതത്തിലല്ലേ? മഹാഭാരതത്തില് ഭീഷ്മപർവത്തിൽ വരുന്നതാണ് നമ്മളുടെ ഭഗവത്ഗീത. അപ്പൊ മഹാഭാരതത്തിന്റെ ഭാഗമാണ് ഭഗവത്ഗീത. അപ്പൊ മഹാഭാരതം ഏതിലാണ് വന്നത്? ഇതിഹാസം. ഇതിഹാസത്തിൽ വരുന്നത്. അപ്പൊ ഇതെല്ലാം സ്മൃതിയിൽ വരുന്നതാണ് ഈ പുരാണങ്ങള്, ഇതിഹാസങ്ങൾ. അപ്പോ ഈ ശ്രുതി നമ്മളിപ്പോ പഠിക്കുന്ന ഉപനിഷത്ത് എവിടെ വരുന്ന? ശ്രുതി. പക്ഷെ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ എവിടെ വരുന്ന? സ്മൃതിയിലാണ് വരിക. സ്മൃതിയിലാണ് പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ വരുന്നത്. ഇതിഹാസത്തിലാണ് മഹാഭാരതം, രാമായണം ഒക്കെ ഇതിഹാസമാണ്. ആ മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഭഗവത്ഗീത. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഇതൊക്കെ കുറെ പല പല എന്താ ഓരോ ഋഷിമാര് രചിച്ചിട്ടാണ്. വേദാന്തം, പിന്നെ മീമാംസ ഫിലോസഫി, ഇതൊക്കെ പല ഫിലോസഫിയാണ്. കൂടാതെ ഇവിടെ ഗൗതമ ന്യായ ഫിലോസഫിയാണ്, ഗൗതമന്റെയാണ് ന്യായ ഫിലോസഫി. പിന്നെ വൈശേഷിക ഫിലോസഫി, യോഗ, ഇതൊക്കെ സദ്ദർശനത്തിൽ വരുന്നതാണ്. സാഖ്യ, ഇതൊന്നും പഠിക്കണ്ട, ജസ്റ്റ് എന്താന്ന് മനസ്സിലാക്കുക. സാഖ്യ ഫിലോസഫി ആരാ എഴുതിയത്? സാഖ്യ കപിലൻ അല്ലെ. അപ്പൊ ഇത് മനസ്സിലാക്കുക, നമ്മള് ഭാഗവതത്തിൽ പഠിച്ചിട്ടുള്ള കപിലമുനി അല്ല. ഈ പറയുന്ന കപില ഫിലോസഫി എന്ന് പറയുന്നത് ഇത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നതാണ്, അല്ലാതെ ഭക്തിയെ കുറിച്ച് പറയുന്ന കപിലനല്ല. രണ്ട് കപിലനുണ്ട്. ഈ സാഖ്യ തന്നിട്ടുള്ള കപിലൻ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അതായത് നമ്മളെ ഭൗതിക വസ്തുക്കൾ, 24 ഘടകങ്ങൾ കൊണ്ടാണ് ഈ ഭൗതിക ലോകം നിർമ്മിച്ചത്, അതൊക്കെ പറയുന്നുള്ളൂ. അല്ലാതെ ഇതിനപ്പുറമായിട്ടുള്ള ഭഗവാനെ കുറിച്ചോ ഭഗവാനിലെത്താൻ നമ്മൾ എന്ത് ചെയ്യണോ അതൊന്നും പറയുന്ന കപിലനല്ല. നമ്മൾ ഭാഗവതത്തിൽ പറയുന്നത് കപിലമുനി, അത് ഭഗവാന്റെ തന്നെ ഒരു അവതാരമാണ് കപിലൻ. പിന്നെ വൈശേഷിക ഫിലോസഫി, അത് കന്നഡ എന്ന മഹർഷി എഴുതിയിട്ടുള്ളതാണ്. കന്നഡ. അത് അവിടെ പല തിയറീസ് ആണ് പറയുന്നത്. അറ്റോമിക് തിയറി, മോളിക്കുലാർ തിയറി, ഇതൊക്കെ നമ്മൾ ഈ നമ്മുടെ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൽ പഠിക്കുന്ന സയൻസിനകത്തുള്ള കാര്യങ്ങളൊക്കെയാണിത്. പിന്നെ ഇവിടെ പതഞ്ജലിയുടെ ഫിലോസഫി, ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പോ ഇതെല്ലാം വരുന്ന എവിടെയാണ്? ഇതെല്ലാം സ്മൃതിയിൽ വരുന്നതാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതേ ഉള്ളൂ, വേദജ്ഞാനം തന്നെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ശ്രുതിയുണ്ട്, സ്മൃതിയുണ്ട്. നമ്മൾ ഈ പറയുന്ന ഉപനിഷത്ത് ശ്രുതിയിൽ വരുന്നതാണ്. ശ്രുതി എന്ന് പറഞ്ഞാൽ കേട്ട് പരമസത്യത്തെ കുറിച്ച് കേട്ട് എഴുതിയിട്ടുള്ളതാണ് ശ്രുതി. സ്മൃതി എന്ന് പറഞ്ഞാൽ ഋഷിമാർ ഓർമ്മയിൽ നിന്ന്
അവർ ഓരോ കാലഘട്ടം അനുസരിച്ച് ഓരോ കാലത്തിനും വേണ്ട രീതിയിൽ എഴുതിയിട്ടുള്ളതാണ് സ്മൃതി. അപ്പൊ നമ്മളുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം സ്മൃതിയിൽ വരും. ഉപനിഷത്തുകൾ, വേദങ്ങളെല്ലാം ശ്രുതിയിലാണ് വരിക. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മൾ കണ്ടത്. അവതാരികയില് ഇതേക്കുറിച്ച് പറയുന്നത്. ശ്രുതി എന്ന് പറഞ്ഞാൽ മാതാവിനെ പോലെയാണ് നമ്മൾ ഗണിക്കേണ്ടത്. നമുക്ക് നമ്മുടെ അച്ഛൻ ആരാ എന്ന് നമ്മൾ ആരോടാ ചോദിക്കുക? ആരോട് ചോദിച്ചാലാണ് അച്ഛനെ മനസ്സിലാകുക? അമ്മ പറഞ്ഞു തരും ആരാണ്. അമ്മയോട്. അമ്മയോട് ചോദിക്കും. അതേപോലെ നമ്മുടെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ആരാണ് എൻ്റെ പിതാവ് എന്ന് നമ്മുടെ എല്ലാവരുടെയും പരമപിതാവ് ആരാണെന്ന് ആരോട് ചോദിക്കണം? മാതാവ്. ആ മാതാവാണ് ശ്രുതി. ഈ വേദങ്ങളെല്ലാം നമ്മളുടെ മാതാവാണ്. അപ്പൊ മാതാവിനെ പോലെയാണ് ഗണിക്കേണ്ടത് ശ്രുതി. അമ്മയിൽ നിന്ന് നാം അളവറ്റ ജ്ഞാനം കൈവരിക്കുന്നു. ഉദാഹരണത്തിന് നിങ്ങളുടെ അച്ഛൻ ആരാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ആരെയാണ് ആശ്രയിക്കുക? നിങ്ങളുടെ അമ്മയെ. അതുപോലെ സ്വന്തം അനുഭവത്തിന് അതീതമായ വസ്തുതകൾ അറിയണമെങ്കിൽ, പരീക്ഷണാടിസ്ഥാനത്തിലുള്ള അറിവിന് അതീതമായ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ, ഇന്ദ്രിയാതീതമായ അറിവ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വേദങ്ങളെ സ്വീകരിക്കേണ്ടി വരും. ഈ വേദങ്ങൾ നമുക്ക് ഈ ലോകത്തിന് അപ്പുറമുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. വേദങ്ങൾ നമ്മളുടെ സ്വന്തം ഇന്ദ്രിയം കൊണ്ടോ നമ്മളുടെ സ്വന്തം ബുദ്ധി കൊണ്ടോ നമ്മളുടെ സ്വന്തം എക്സ്പെരിമെന്റ് കൊണ്ടോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ അത് വേദങ്ങളിൽ കൂടി മനസ്സിലാക്കണം. അപ്പൊ ഇന്നത്തെ കാലത്ത് ഉള്ള ഭൗതികവാദി ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറയും ദൈവം ഉണ്ടോ, എനിക്ക് കാണിച്ചു തരൂ എന്ന് പറയും, അല്ലെ? ദൈവം ഉണ്ടെങ്കിൽ എന്താ കാണാത്തത്? എനിക്ക് കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ദൈവം ഇല്ല. അപ്പൊ അവര് മനസ്സിലാക്കുന്നില്ല അവരുടെ ഇന്ദ്രിയങ്ങൾ വികലമാണ്. ദൈവത്തെ പ്രേമാഞ്ജനം കൊണ്ട് മാത്രമേ, ഭക്തിയുത സേവനം കൊണ്ടേ കാണാൻ സാധിക്കൂ. ഭഗവാൻ തന്നെ പറഞ്ഞു, അല്ലെ? ഭക്തിയാ മാം അഭിജാനാതി, എന്നെ ഭക്തി കൊണ്ട് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ, ഭക്തി കൊണ്ട് മാത്രമേ എന്നെ കാണാൻ കഴിയൂ. അപ്പൊ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ല. നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം വികലമാണ്. അത് നമ്മൾ ഇനി വരുന്ന സ്ലൈഡിൽ കാണും. നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രശ്നം, നമ്മൾക്ക് എന്തൊക്കെയാണ് കുറ്റങ്ങൾ, നമ്മളുടെ കുറ്റങ്ങൾ എന്തൊക്കെയാണ്, കുറവുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഇനി കാണും. അപ്പൊ ഈ കുറവുകൾ കൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്കും അനുഭവങ്ങൾക്കും നമ്മളുടെ പരീക്ഷണാടിസ്ഥാനത്തിനും എല്ലാം അപ്പുറമായിട്ടുള്ളത് അറിയണമെങ്കിൽ അമ്മയോട് ചോദിക്കണം. അമ്മയായിട്ടുള്ള മാതാവ് എന്ന് പറയുന്ന ഏതാണ്? ശ്രുതി. ശ്രുതിയിലൂടെ വന്നിട്ടുള്ള വേദങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം. വേദത്തിന്റെ നിർവചനവും വേദങ്ങളിൽ നിന്ന് മാർഗനിർദ്ദേശവും സ്വീകരിക്കേണ്ട ആവശ്യകത ശ്രീല പ്രഭുപാദ സ്ഥാപിക്കുന്നു. വേദം എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവ്. വേദോപദേശങ്ങൾ യഥാർത്ഥമായിട്ടുള്ള അറിവാണ്. നമ്മളിവിടെ ഭൗതികമായിട്ട് ഒരുപാട് അറിവുകൾ സ്കൂളിലും കോളേജിലും ഒക്കെ പോയിട്ട് അനാവശ്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. പക്ഷെ അതല്ല അറിവ്. വേദത്തിൽ നിന്ന് വരുന്ന അറിവ് എന്ന് പറഞ്ഞാൽ അതാണ് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം, യഥാർത്ഥ അറിവ്. ബന്ധാവസ്ഥയിൽ നമ്മുടെ അറിവിന് ന്യൂനതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രുതിയുടെ ഭാഗമായതിനാൽ ഈശോപനിഷത്ത് നേരിട്ട് വേദസാഹിത്യമാണ് ഈശോപനിഷത്ത്. അപ്പൊ ശ്രുതിയുടെ ഭാഗമാണ് ഈശോപനിഷത്ത്, അത് വേദസാഹിത്യമാണ്. ഇനി വേദങ്ങൾ 3 വിഭാഗങ്ങൾ പറയും. ശ്രുതി, പ്രസ്ഥാനം, സ്മൃതി. നമ്മൾ നേരെ പറഞ്ഞു. ശ്രുതി എന്ന് പറഞ്ഞാൽ എന്താണ് കേട്ടത്? യഥാർത്ഥ വേദം. വേദങ്ങളിലെ വേദവ്യാസൻ 4 വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ആ 4 വിഭാഗങ്ങളാണ് ഋഗ്വേദം, യജുർവേദം, അഥർവവേദം, സാമവേദം. സ്മൃതി എന്ന് പറഞ്ഞാൽ ഋഷിമാർ സ്മരിച്ചത്. താഴെ കൊടുത്തിരിക്കുന്ന രൂപത്തിലാണ് സ്മൃതിയിൽ വരുന്ന പുരാണങ്ങളുണ്ട്, അല്ലെ? 18 പ്രധാന പുരാണങ്ങളാണുള്ളത്. കൂടാതെ മറ്റു പുരാണങ്ങളുണ്ട്. ഇതിഹാസം, മഹാഭാരതം, രാമായണം മുതലായവ വേദങ്ങളുടെ ചരിത്രമാണ് ഇതിഹാസം എന്ന് പറയുന്നത്. ഇപ്പൊ ഇതിഹാസം എല്ലാം സ്മൃതിയിലാണ് വരുന്നത്. മനുസ്മൃതി അതെല്ലാം സ്മൃതിയിൽ വരുന്നു. ഇനി ന്യായപ്രസ്ഥാനം, അത് വേദാന്ത സൂത്രത്തെ കുറിച്ച് പറയുന്നതാണ് ന്യായപ്രസ്ഥാനം. വേദങ്ങൾ മുതൽ ഭാഗവതം വരെ. അപ്പൊ നമ്മൾ ശാസ്ത്രത്തിലൂടെയാണ് മുന്നേറേണ്ടത്. ആദ്യത്തെ താഴത്തെ ലെവലാണ് കർമ്മകാണ്ഡം. കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് വേദങ്ങളിൽ ചില ആചാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആചാരങ്ങൾ പ്രകാരം നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് പുത്രലബ്ധി, ധനം ലബ്ധി, നമുക്ക് ആരോഗ്യം ലഭിക്കണം, നമുക്ക് നല്ല കുടുംബ ജീവിതം വേണം. ഇതൊക്കെ വേണമെങ്കിൽ നമ്മൾ ഏതൊക്കെ ദേവന്മാരെ ആരാധിക്കണം, ഏതൊക്കെ പ്രകാരം ഏതൊക്കെ ആചാരങ്ങൾ ചെയ്യണം, സ്വർഗലോകം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്തൊക്കെ ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം കർമ്മകാണ്ഡത്തിൽ വരും. അപ്പൊ വേദ ആചാരങ്ങളുടെ ശേഖരങ്ങളെല്ലാം വേദങ്ങൾ ഉണ്ട്. കർമ്മകാണ്ഡത്തിന്റെ സെക്ഷനിൽ വരുന്നതാണ് ആചാരങ്ങൾ. അതിൽ നിന്ന് കുറച്ചുകൂടെ ഉയർന്നതാണ് എന്ത്? ജ്ഞാനം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ
അവിടെ വരുന്നു ഇതിനപ്പുറമായി ഭൗതികതയ്ക്ക് അപ്പുറമായിട്ട് എന്തുണ്ടെന്നുള്ള അറിവ് ലഭിക്കാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് മനസ്സിലായി ഭൗതിക ലോകം ദുഃഖാലയമാണ്, അശാശ്വതമാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഭൗതിക ലോകം വേണ്ട. ഇതിനപ്പുറമായിട്ടുള്ള ആത്മീയ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നത് അതിന് ഉപനിഷത്തുകൾ സഹായിക്കും. പരമസത്യത്തെക്കുറിച്ച് ഉപനിഷത്ത് പറഞ്ഞു തരും. ഇനി അതിനേക്കാൾ ഉയർന്നത് എന്താണ്? ഭക്തി. അല്ലെ? നമുക്ക് ഭക്തി വേണമെങ്കിൽ പുരാണങ്ങളായിട്ടുള്ള ഏറ്റവും അമല പുരാണമായിട്ടുള്ള ഭാഗവത പുരാണം, അറിവിന്റെ സാരാംശം, എല്ലാ അറിവുകളുടെയും നിന്ന് നമ്മൾ എന്താണോ അറിയേണ്ടത് ആ സാരാംശം അറിയണമെങ്കിൽ നമ്മൾ ഭാഗവത പുരാണം മനസ്സിലാക്കണം. കൂടാതെ ഇതിഹാസങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ എന്ത് വരും? ഇതിഹാസത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിക്കുന്നുണ്ട്. ഇതിഹാസത്തിലാണ് മഹാഭാരതം വരുന്നത്. മഹാഭാരതത്തിന്റെ പ്രധാന സെക്ഷൻ ഏതാണ്? ഭഗവത്ഗീത. അതെ, ഭഗവത്ഗീത. നമുക്ക് ഭക്തി യോഗ കുറിച്ച് പറയുന്നുണ്ടല്ലേ ഭഗവത്ഗീതയില്. നടുക്കാണ് ഭക്തിയോഗ, കർമ്മയോഗ, ജ്ഞാനയോഗത്തിന്റെ എല്ലാം നടുക്ക് ഒളിച്ചു വെച്ചിരിക്കുകയാണ്. ആ യോഗത്തെ കുറിച്ച് ഭക്തിയെ കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾ ഇതിഹാസങ്ങൾ, അതില് പ്രധാനപ്പെട്ടത് മഹാഭാരതത്തിലെ പ്രധാന സെക്ഷൻ ആയിട്ടുള്ള ഭഗവത്ഗീത മനസ്സിലാക്കണം. കൂടാതെ പുരാണങ്ങളിൽ ഏറ്റവും അമല പുരാണമായിട്ടുള്ള അതിപ്രധാനമായിട്ടുള്ള പുരാണമായ ഭാഗവത പുരാണം മനസ്സിലാക്കുക. അങ്ങനെ നമുക്ക് ഭക്തിയിലേക്ക് ഉയർന്ന് ഭഗവാൻ ആരാണെന്നും നമ്മൾ ആരാണെന്നും നമ്മൾ ഭഗവാന്റെ അംശമാണെന്നും നമ്മൾ ഭഗവാന്റെ ദാസരാണെന്നും നമ്മൾ ഭഗവാനെ സേവിക്കുകയാണ് വേണ്ടതെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ എല്ലാ അറിവുകളുടെയും സാരാംശം ഭാഗവത പുരാണത്തിൽ വരുന്നു. ഹേമാദ്രി മുനിയുടെ മുക്തഫലത്തിൽ പറയുകയാണ്, പരമദിവ്യോത്തമം സംസാരിക്കുന്ന പോലെയാണ് 4 വേദങ്ങളും നമ്മളെ ഉപദേശിക്കുന്നത്. അപ്പൊ ഭഗവാൻ നേരിട്ട് വന്ന് നമുക്ക് പറഞ്ഞു തരുന്ന പോലെ 4 വേദം. എന്നാൽ നമ്മുടെ പ്രിയ സുഹൃത്തിനെ പോലെയാണ് പുരാണങ്ങൾ നമ്മളെ ഉപദേശിക്കുന്നത്. അപ്പൊ ഒരു സുഹൃത്ത് ഉപദേശിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇന്റിമസി കൂടും. അപ്പൊ ആ സുഹൃത്ത് ഉപദേശിക്കുന്ന പോലെയാണ് പുരാണങ്ങൾ നമ്മളെ ഉപദേശിച്ചു തരുന്ന സുഹൃത്തിനെ പോലെയാണ്. മഹാഭക്തന്മാരുടെ കവിതകൾ നമ്മളോട് സംസാരിക്കുന്നത് നമ്മളെ പ്രണയിനികളെ പോലെയാണ്. മഹാഭക്തന്മാര് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അത് പ്രണയിനികൾ നമ്മളോട് പറയുന്ന പോലാണ്. വേദങ്ങളും പുരാണങ്ങളും കാവ്യങ്ങളും ഭാഗവതം ശ്രദ്ധാപൂർവം പഠിക്കാൻ പറയുന്നു. അപ്പൊ എല്ലാ വേദങ്ങളുടെയും കൺക്ലൂഷൻ എന്താണ്? നമ്മൾ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, എല്ലാ വേദങ്ങളും പഠിക്കുന്നതിന്റെ ആവശ്യകത എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക. അതേതാണ് ആ ശ്ലോകം? സർവസ്തുതാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമബോധനം ചാതല്ലേ മാതാജി? അതിന്റെ അടുത്ത ലൈനാണ് വേദേശ വേദേ സർവേ അഹമേവ വേദ്യോ വേദാന്ത ശ്രദ്ധേത വിദേഹ ചാഹം. വേദേശ സർവേരഹം. എല്ലാ വേദങ്ങളും പഠിക്കുന്നത് എന്തിനാണ്? അഹമേവ വേദ്യോ, എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാണെന്ന് ഭഗവാൻ പറയും. അപ്പം എല്ലാ വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെയാണ്, എല്ലാ വേദങ്ങളും അറിയേണ്ടതും എന്നെ തന്നെയാണെന്ന് ഭഗവാൻ പറയും, അല്ലെ? അപ്പൊ എല്ലാ വേദങ്ങളും പുരാണങ്ങളും കാവ്യങ്ങളും എന്താണ്? ഭാഗവതം ശ്രദ്ധാപൂർവം പഠിക്കാൻ പറയുന്നു. വേദങ്ങൾക്കുള്ളിൽ കൂടുതൽ ഭാഗങ്ങൾ. അപ്പൊ വേദങ്ങളില് നമ്മൾ നേരത്തെ ആ ഒരു ഫ്ലോ ചാർട്ടിൽ കണ്ടു, ശ്രുതി സ്മൃതി എന്നുള്ളതിനകത്ത് ആ ശ്രുതിയുടെ താഴെ വരുന്ന സംഹിതകൾ, ബ്രാഹ്മണകൾ, ആരണ്യകകൾ, ഉപനിഷത്തുകൾ, ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടു. ഇനി ജീവ ഗോസ്വാമിയുടെ തത്വസന്ദർഭത്തിൽ പറയുന്നതാണ്, വേദങ്ങൾ എല്ലാ സാഹിത്യങ്ങളിലും ഏറ്റവും മികച്ചതാണ്. അവ സ്വർണം പോലെയാണ്. പൂർത്തിയാകാത്ത സ്വർണവളകൾ ടിൻ ചേർത്തുകൊണ്ട് ശരിയായി പൂർത്തിയാക്കാൻ കഴിയാത്തതുപോലെ മറ്റൊരു സാഹിത്യത്തിനും അവ വിശദീകരിക്കാൻ കഴിയില്ല. ഒരർത്ഥത്തിൽ വേദങ്ങളും പുരാണങ്ങളും ചരിത്രങ്ങളും വ്യത്യസ്ത സാഹിത്യങ്ങളും ആണെങ്കിൽ ഒരർത്ഥത്തിൽ അവയെല്ലാം ഒരേ വെളിപാടിന്റെ ഭാഗമാണ്. കാരണം അവ പരമദിവ്യോത്തമ പുരുഷൻ നേരിട്ട് ഉപദേശിച്ചതിനാൽ. അപ്പൊ വേദങ്ങളും പുരാണങ്ങളും എല്ലാം വ്യത്യസ്തമായിട്ട് കാറ്റഗറൈസ് ചെയ്താലും എല്ലാം ഭഗവാൻ തന്നെ ഉപദേശിച്ചതാണ്. ഭഗവാൻ തന്നെ ഉപദേശിച്ചത് കൊണ്ട് എല്ലാം ഒരേ വെളിപാടിന്റെ ഒരേ ഭാഗമായിട്ട് നമ്മൾ കാണണം. ഉപനിഷത്ത് നേരത്തെ പറഞ്ഞു അല്ലെ, ഉപനിഷത്തിന്റെ അർത്ഥം എന്താണ്? ആത്മീയ ഗുരുവിന്റെ അടുത്തിരിക്കുക. ആത്മീയ ഗുരുവിന്റെ അടുത്തിരുന്ന് എന്ത് മനസ്സിലാക്കണം? പരമസത്യത്തെ മനസ്സിലാക്കണം. അതാണ് ഉപനിഷത്ത്. ഉപനിഷത്തിന്റെ ഭാഷ നിഗൂഢമാണ്.
അതിനാൽ അതിനെ പലതരത്തിലുള്ള വ്യാഖ്യാനിക്കാം. അതിനാൽ നമുക്കൊരു യഥാർത്ഥ ഗുരുവിന്റെ മാർഗനിർദ്ദേശം ആവശ്യമാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സ്വന്തമായിട്ട് എനിക്ക് കുറെ ജ്ഞാനമുണ്ട്, ഞാൻ വലിയ പണ്ഡിതനാണെന്ന് പറഞ്ഞ് നമുക്ക് ഉപനിഷത്ത് വായിച്ചാൽ മനസ്സിലാവുകയില്ല. അത് നിഗൂഢമാണ്. അതിന്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ അത് എങ്ങനെയാണ് അറിയേണ്ടത്? ഒരു യഥാർത്ഥ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിൽ കൂടി മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അപ്പൊ നമുക്ക് ശ്രീല പ്രഭുപാദർ നമ്മളുടെ നമ്മളുടെ യഥാർത്ഥ ഗുരു, അദ്ദേഹത്തിന്റെ ആ ഭാഷ്യത്തിൽ കൂടി നമുക്ക് ഈ ഉപനിഷത്തിനെ മനസ്സിലാക്കാൻ സാധിക്കൂ, അല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ചൈതന്യ ചരിതാമൃതം ആദി ലീലയിലും ശ്രീല പ്രഭുപാദർ 108 ഉപനിഷത്തുകളുടെ പട്ടിക നൽകുന്നു. 108 മാത്രമല്ല, അതിൽ കൂടുതൽ ഉപനിഷത്തുകളുണ്ട്. പ്രധാനപ്പെട്ടതാണ് 108 ഉപനിഷത്തുകൾ. അതില് 10 പ്രധാനപ്പെട്ട ഉപനിഷത്തുകളിൽ ഒരെണ്ണമാണ് ഈശോപനിഷത്ത്. അപ്പൊ ഈ മിക്ക ഉപനിഷത്തുകളും നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ച് പറയുന്നതാണ്, സംബന്ധ തലത്തിലുള്ളതാണ്. ഭഗവാനുമായിട്ട് നമ്മളുടെ ബന്ധം എന്താണ് സ്ഥാപിക്കുന്നതാണ് മിക്ക ഉപനിഷത്തുകൾ. ഈ സ്ലൈഡ് നമ്മൾ കണ്ടു അല്ലെ? വേദജ്ഞാനം രണ്ടായിട്ട് തിരിച്ചതും ശ്രുതി സ്മൃതി, അതില് ശ്രുതിയിൽ വരുന്നതാണ് ഉപനിഷത്തെന്ന് നമ്മൾക്ക് മനസ്സിലായി. ഇനി ആത്മീയ ഗുരു, നമ്മൾ പറഞ്ഞു ഉപനിഷത്ത് പഠിക്കണമെങ്കിൽ എങ്ങനെ പഠിക്കാവൂ? ഉപനിഷത്ത് നമ്മൾ എങ്ങനെ പഠിക്കും? ആത്മീയ ഗുരുവിൽ നിന്ന് തന്നെ പഠിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ആരാണ് ആത്മീയ ഗുരു? അദ്ദേഹത്തിന്റെ യോഗ്യത എന്താണ്? അത് മുണ്ടക ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. വേദങ്ങളിൽ നല്ല അറിവുള്ള ശരിയായ ഉറവിടത്തിൽ നിന്ന് അദ്ദേഹം വേദ സന്ദേശം ശരിയായി കേട്ടതായിരിക്കണം. അതായത് വേദങ്ങളിൽ അദ്ദേഹത്തിന് നല്ല അറിവുണ്ടായിരിക്കണം. അദ്ദേഹം എവിടെ നിന്നായിരിക്കണം ഈ അറിവ് ലഭിച്ചത്? ഈ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി തന്നെ ആയിരിക്കണം ഈ ഗുരുവും ഈ ജ്ഞാനം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ശരിയായ ഉറവിടത്തിൽ നിന്ന് അദ്ദേഹം വേദ സന്ദേശം കേട്ട് പഠിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ആചാര്യൻ ഉണ്ടായിരിക്കണം. ഇപ്പൊ ഒരു ഗുരുവിനെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കേണ്ട ആ ഗുരുവിന്റെ ഗുരു ആരാണ് എന്ന് നമുക്ക് മനസ്സിലാകണം, നമ്മൾ അറിയണം. അല്ലാതെ എനിക്ക് ഗുരു ഇല്ല, ഞാനൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാ ജ്ഞാനവും എനിക്ക് വന്നു എന്ന് പറഞ്ഞാൽ അത് ഒരു യഥാർത്ഥ ഉറവിടമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. ശരിയായ ഉറവിടത്തിൽ നിന്ന് അദ്ദേഹം വേദ സന്ദേശം ശരിയായി കേട്ട് മനസ്സിലാക്കണം. കൂടാതെ രണ്ടാമത്തെ യോഗ്യത എന്താണ്? അദ്ദേഹം ബ്രഹ്മത്തിൽ ദൃഢമായി സ്ഥാപിതനാണ്, അല്ലെങ്കിൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കണം. അപ്പൊ ബ്രാഹ്മനിഷ്ഠയിലുള്ള വ്യക്തിയായിരിക്കണം. ഈ ഭൗതിക ലോകത്തിന് ഉപരിയായിട്ടുള്ള തലത്തിലായിരിക്കണം, ആത്മീയ തലത്തിലുള്ള വ്യക്തിയായിരിക്കണം, ഭൗതിക തലത്തിലായിരിക്കരുത്. അപ്പൊ ആ വ്യക്തി നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം ആത്മീയ തലത്തിൽ, അല്ല ഭൗതികമായിട്ട് എനിക്ക് എങ്ങനെ പണം സമ്പാദിക്കാം, എനിക്ക് എങ്ങനെ സുഖമായിട്ട് ജീവിക്കാം, അതിനുള്ള ഉപദേശം തരുന്ന വ്യക്തി അല്ല ആത്മീയ ഗുരു. ആത്മീയ ഗുരു നമ്മളെ എങ്ങനെ ആത്മീയതയിലേക്ക് ഉയർത്താം, അത് നമുക്ക് എക്സാമ്പിൾ ആയിട്ട് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് ആത്മീയ ഗുരുക്കന്മാര് നമ്മളെ ഈ സമൂഹത്തിൽ കാണാം. അതില് മെജോറിറ്റി ആത്മീയ ഗുരുക്കളും എന്താണ് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ഭൗതികമായിട്ട് അവർക്ക് സുഖമായിട്ട് ജീവിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അവർക്ക് എങ്ങനെ കൂടുതൽ പണം സമ്പാദിക്കാം, എങ്ങനെ അവർക്ക് ബിസിനസ്സിൽ നന്നായിട്ട് മുന്നേറാം, എങ്ങനെ കൂടുതൽ ഫേമസ് ആകാം, അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ ആത്മീയമായിട്ട് പുരോഗമിക്കാനുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ആയിരിക്കണം ആത്മീയ ഗുരു. അദ്ദേഹം എപ്പോഴും ആത്മീയ തലത്തിൽ ഇരിക്കുന്ന ബ്രഹ്മനിൽ എന്ന് പറഞ്ഞാൽ ഭൗതികതയ്ക്ക് ഉപരിയായിട്ടുള്ള തലത്തിൽ ഇരിക്കുന്ന, അതിൽ ദൃഢമായി സ്ഥാപിതനായിട്ടുള്ള വ്യക്തിയായിരിക്കണം. അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വ്യക്തിയായിരിക്കണം ആത്മീയ ഗുരു. യഥാർത്ഥ അറിവിന് ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ഒരാൾ സമീപിക്കണം. വൈദിക സാഹിത്യം പഠിച്ച് കൃഷ്ണനെ അന്വേഷിക്കണമെങ്കിൽ നമ്മൾ അമ്പരന്നു പോകുമെന്ന് പ്രഭുപാദർ വിശദീകരിക്കുന്നു. എന്നാൽ കൃഷ്ണനെ കുറിച്ച് നമുക്ക് അവന്റെ ഭക്തനിൽ നിന്ന് എളുപ്പത്തിൽ പഠിക്കാം. ഭഗവാനെ നമ്മളുടെ സ്വന്തം ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നാൽ ഭഗവാന്റെ അടുത്ത ഭക്തനെ, പ്രിയപ്പെട്ട ശുദ്ധ ഭക്തനിൽ നിന്ന് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാം. അപ്പോൾ നാം ആ ഉപദേശങ്ങൾ വിനയപൂർവ്വം കേൾക്കുകയും ഉൾക്കൊള്ളുകയും വേണം. നമ്മളൊരു ഗുരുവിന്റെ അടുത്ത് നിന്ന് എങ്ങനെയാണ് കേൾക്കേണ്ടത്? നമ്മൾ വിനയാന്വിതനായിട്ട്, നമ്മൾ അവിടെ ഒരു മത്സര ബുദ്ധിയോടുകൂടി ഗുരുവിന്റെ അറിവിനെ പരീക്ഷിക്കാനായിട്ട് തർക്കിച്ച് ചോദ്യങ്ങൾ ചോദിച്ചല്ല പഠിക്കേണ്ടത്. അത് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അതോ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
4-ാമത്തെ അധ്യായത്തില്. തദ്വിധി പ്രണിപാതേന ആ ആ ഉപദേശം വിവേചനം ജ്ഞാനം തത്വദർശിന. ഹരിബോൾ. അപ്പൊ തത്വദർശിയായിട്ടുള്ള വ്യക്തിയിൽ നിന്ന് തദ്വിധി പ്രണിപാതേന അദ്ദേഹത്തെ പ്രണമിക്കണം. പരിപ്രശ്നേന സേവയെ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുക, അദ്ദേഹത്തിന് സേവ ചെയ്യുക, വിനയാന്വിതനായിട്ട് ഗുരുവിനെ സമീപിക്കുക. അങ്ങനെ വിനയപൂർവം അദ്ദേഹത്തിൽ നിന്ന് ഉപദേശങ്ങൾ കേൾക്കുകയും ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ഈശോപനിഷത്ത് ഇത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ്. മുഖ്യതരം വേദമാണ് യജുർവേദം. കഥ, കേന മുതലായവയിലെ 10 പ്രധാന ഉപനിഷത്തുകളിൽ ഒന്നാണ് ഈശോപനിഷത്ത്. ഇത് സ്വഭാവമനുസരിച്ച് വിശകലനപരവും തത്വചിന്താപരമായതുമാണ്. ഫിലോസഫിക്കലാണ് നമ്മളുടെ ഈശോപനിഷത്ത്. അതാണ് തത്വചിന്താപരമായതുമാണ്. മാത്രമല്ല വളരെ കാവ്യാത്മകവും പ്രാർത്ഥനാപരമായതുമാണ് ഈശോപനിഷത്ത്. ഏകദൈവ ആസ്തിക സ്വഭാവം. ഭഗവാന്റെ വ്യക്തിത്വത്തെ കുറിച്ച് പറയുന്ന അസംഖ്യം ഗുണങ്ങളാൽ നിറഞ്ഞതാണ് ഈശോപനിഷത്ത്. അപ്പൊ ഈശോപനിഷത്ത് ഒരു മായാവാദിയെടുത്ത് ഈശോപനിഷത്ത് ത്തിനെ കുറിച്ച് പറയുമ്പോൾ, ഒരു മായാവാദിയായിട്ടുള്ള വ്യക്തി, അവ്യക്തിഗത ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്ന ആ തലത്തിലുള്ള ഒരു വ്യക്തി ഈശോപനിഷത്ത് പറഞ്ഞു തരുമ്പോൾ ഭഗവാന് രൂപമില്ല എന്നായിരിക്കും ഈശോപനിഷത്തിൽ കൂടെ ആ വ്യക്തി മനസ്സിലാക്കുക. എന്നാൽ ഒരു ഭക്തന് മനസ്സിലാകും ഈശോപനിഷത്തിൽ ഭഗവാന്റെ വ്യക്തിത്വത്തെ കുറിച്ച് ഉള്ള പല ഗുണങ്ങളും ഈശോപനിഷത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഒരു അവ്യക്തിഗതവാദിക്ക് ആ ഈശോപനിഷത്ത് വായിച്ചാൽ മനസ്സിലാകില്ല. അതാണ് ഈശോപനിഷത്ത് നിഗൂഢമാണ്. അതൊരു ഗുരുവിൽ കൂടി മാത്രമേ അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കൂ. ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ, ആ പാരമ്പരയിൽ ഇല്ലാത്ത ഒരാളിൽ നിന്ന് നമ്മൾ ഇത് പഠിച്ചാൽ അവര് പറഞ്ഞു തരുമ്പോ ഭഗവാന് രൂപമേ ഇല്ല, അവ്യക്തിഗതമാണ് ദൈവം എന്ന് അവര് പറഞ്ഞു തരും. പക്ഷേ ഈശോപനിഷത്തിൽ ഒരുപാടടുത്ത് ഭഗവാൻ വ്യക്തിയാണ്, അതിനുള്ള ഒരുപാട് വ്യക്തികൾക്കുള്ള ഒരുപാട് ഗുണങ്ങൾ ഈശോപനിഷത്തിൽ വർണ്ണിക്കുന്നുണ്ട്. കൃഷ്ണൻ എല്ലായിടത്തും ഉണ്ടെന്ന് പ്രഭുപാദർ പറഞ്ഞു. എല്ലാ ശ്ലോകങ്ങളിലും അവനെ കൊണ്ടുവരുന്നത് അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യമാണ്. അപ്പൊ ഏത് ശ്ലോകം എടുത്താലും അവിടെ കൃഷ്ണനെ കുറിച്ചാണ് പറയുന്നത് എന്ന് പ്രഭുപാദർ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ആ ശ്ലോകം വായിച്ചു നോക്കിയാൽ നമുക്ക് അവിടെ കൃഷ്ണ എന്നൊരു വാക്കുപോലും ഇല്ല. അപ്പൊ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ആ ശ്ലോകത്തിന്റെ അർത്ഥം വെച്ച് ഇതിൽ നിന്ന് ഓരോ ഗുണങ്ങൾ എടുത്ത് ഭഗവാൻ നമുക്ക് പ്രഭുപാദർ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഓരോ ശ്ലോകത്തിലും ഈ വർണ്ണിച്ചിരിക്കുന്നത് പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ കുറിച്ചാണ് എന്ന് നമുക്ക് പ്രഭുപാദർ വ്യക്തമായി ഓരോ ശ്ലോകത്തിൽ കൂടെയും പറഞ്ഞു തരുന്നു. ഇപ്പൊ ഭഗവാന്റെ പല പരസ്പര വിരുദ്ധമായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഭഗവാൻ ചലിക്കും, ചലിക്കാതിരിക്കും. അപ്പൊ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ ദൂരെയാണ്, എന്നാൽ വളരെ അടുത്താണ്. എല്ലാത്തിന്റെ അകത്താണ്, എന്നാൽ അദ്ദേഹം പുറത്താണ്. സ്വന്തം ധാമത്തിലാണ്, എന്നാൽ മനസ്സിനേക്കാൾ വേഗം കൂടിയവനാണ്. ഇങ്ങനെ പല കോൺട്രഡിക്ടറി ആയിട്ടുള്ള, അതായത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പല സ്വഭാവങ്ങൾ ഭഗവാനെ കുറിച്ച് ഈ ഈശോപനിഷത്തിൽ നമ്മൾ ഇനി വരുന്ന ശ്ലോകങ്ങളിലൊക്കെ കാണും. ഓക്കെ, അപ്പൊ ഇതാണ് മനുഷ്യന്റെ അറിവിന്റെ 4 ന്യൂനതകളെ കുറിച്ച് പറയും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾക്ക് സാധാ മനുഷ്യരിന് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല വേദം. കാരണം മനുഷ്യന് ഒരുപാട് കുറവുകളുണ്ട്. അതില് 4 കുറവുകളാണ്, നമുക്ക് പ്രധാനപ്പെട്ട 4 കുറവുകളാണ് ഉള്ളത്. ഒന്നെന്താണ്? നമുക്ക് എല്ലാവർക്കും തെറ്റ് പറ്റും. മനുഷ്യനെന്ന് പറഞ്ഞാൽ തന്നെ തെറ്റുന്നതാണ്. തെറ്റ് പറ്റാത്തതായിട്ട് ആരുമില്ല. എല്ലാ വ്യക്തികൾക്കും തെറ്റ് പറ്റുന്നവരാണ്, തെറ്റ് ചെയ്യുന്നവരാണ്. രണ്ടാമത്തെ നമ്മളുടെ ന്യൂനതയാണ് മായയ്ക്ക് വശംവദനാകുന്നവരാണ്. നമുക്കിവിടെ ഒരു മിഥ്യാബോധം, ശരിയല്ലാത്തത് ശരിയാണെന്ന് തോന്നും, ശരിയായിട്ടുള്ളത് തെറ്റായിട്ട് തോന്നും. ഇങ്ങനെയുള്ള മായയ്ക്ക് വശംവദനാകുന്നവരാണ് മനുഷ്യൻ. ചതിക്കാനുള്ള ഒരു പ്രവണത, ചീറ്റിംഗ് പ്രൊപ്പൻസിറ്റി, അത് നമുക്ക് എല്ലാവരിലും ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ ആരെയും ചതിക്കില്ല, ഒരു പൈസ പോലും ഞാൻ ആരെയും പറ്റിക്കുന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് ചില സന്ദർഭത്തില് നിസ്സാരമായിട്ടുള്ള കാര്യത്തിൽ ചെറുതായിട്ടെങ്കിലും നമ്മൾ കള്ളം പറയും. അത് ആർക്കും ദോഷമുള്ളതായിരിക്കില്ല, എന്നാലും നമുക്ക് ഒരു കള്ളം പറയുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. അതാണ് വഞ്ചനാ പ്രവണത അല്ലെങ്കിൽ ചതിക്കാനുള്ള പ്രവണത. നാലാമത്തത്, നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം അപൂർണമാണ്.
അല്ലെ? നമ്മൾ പറയും എനിക്ക് ദൈവത്തെ കാണിച്ചതാന്ന് പറഞ്ഞാൽ ആ കാണാനുള്ള ശക്തി ഉണ്ടോ കണ്ണിന്? നമ്മളുടെ കണ്ണിന് രാത്രിയായാൽ കണ്ണ് കാണാൻ പറ്റില്ല. ഒരു ദൂരം കഴിഞ്ഞാൽ കാണാൻ കഴിയില്ല. ഒരു വസ്തു ഫ്രണ്ടിലുണ്ടെങ്കിൽ അതിന്റെ അപ്പുറമുള്ളത് നമുക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെയുള്ള കാഴ്ചയാണ് നമുക്കുള്ളത്. നമ്മളുടെ ചെവി തന്നെ എല്ലാ ഫ്രീക്വൻസിയും നമുക്ക് കേൾക്കാൻ പറ്റില്ല. മൃഗങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ കേൾക്കാൻ സാധിക്കും. നമ്മളെക്കാളും നല്ല ഇന്ദ്രിയങ്ങൾ ശക്തിയുള്ളവരാണ് മൃഗങ്ങൾ. നമുക്ക് രാത്രി കാണാൻ പറ്റില്ല, പക്ഷെ മൃഗങ്ങൾക്ക് രാത്രിയും അവർക്ക് കാണാൻ സാധിക്കുന്നു. നമ്മൾക്ക് കേൾവി ശക്തി ഒരു പരിധി വരെ ഉള്ളൂ. എന്നാൽ മൃഗങ്ങൾക്ക് അതിനേക്കാളും കൂടുതലുണ്ട്. നമ്മളുടെ നാവിന് നമ്മളെ ചിലപ്പോൾ ചതിക്കും. നല്ല മധുരമുള്ള കാര്യം, ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ നല്ല രസഗുള കഴിച്ചു, നല്ല മധുരമാണ്. അത് കഴിഞ്ഞ് മധുരമുള്ള വേറെ എന്ത് കഴിച്ചാലും നമുക്കതിന് മധുരം ഇല്ലാന്ന് തോന്നും. പക്ഷെ അതിന് നല്ല മധുരം ഉണ്ട്. എന്നാലും ഇത്രയും മധുരം കഴിച്ചത് കൊണ്ട് നമുക്ക് മറ്റേതിന് മധുരം ഇല്ലാന്ന് തോന്നും. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മളുടെ അപൂർണമാണ്. ഈ ന്യൂനതകൾ ഉള്ളവരാണ് മനുഷ്യൻ. ഈ മനുഷ്യൻ രചിച്ചതല്ല വേദങ്ങൾ. അത് അപുരുഷയം, ഈ ന്യൂനതകൾ ഇല്ലാത്തടത്തിൽ നിന്ന് വന്നതാണ് വേദശാസ്ത്രങ്ങൾ. അപ്പൊ അത് മനസ്സിലാക്കണമെങ്കിൽ എന്താണ്? അറിവിന്റെ പരിപൂർണമായ ഉറവിടം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. അതിനാൽ നമുക്ക് പരിപൂർണമായ അറിവ് വേദം ലഭിക്കില്ല. ആർക്കും അത് നൽകാനും കഴിയില്ല. വിവരങ്ങളുടെ ഉറവിടം എന്ന നിലയിൽ നാം വിശ്വസനീയനല്ലാത്തതിനാൽ മനുഷ്യൻ സമാഹരിച്ചിട്ടില്ലാത്ത വേദങ്ങൾ നമുക്ക് പരിപൂർണമായ അറിവ് നൽകുന്നു. വേദങ്ങൾ അതീന്ദ്രിയമാണ്. അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള അറിവുകൾ തരുന്നതാണ് വേദങ്ങൾ. അപ്പൊ അത് എങ്ങനെ നമ്മൾ മനസ്സിലാക്കണം? അത് ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി ആചാര്യ ഇതെല്ലാം മനസ്സിലാക്കിയ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയിൽ നിന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആ പരമ്പരയിലൂടെയുള്ള ഗുരുവിൽ നിന്ന് മനസ്സിലാക്കണം. വൈദിക തത്വങ്ങൾ സത്യപ്രമാണ രീതിയിലുള്ള സത്യമായി സ്വീകരിക്കപ്പെടുന്നു. മനുഷ്യജ്ഞാനത്തിന്റെ ക്രോഡീകരണമല്ല വേദങ്ങൾ. ശിഷ്യ പരമ്പരയിലൂടെ വരുന്നതാണ് വേദങ്ങൾ. വേദങ്ങൾ അമ്മയെ പോലെയാണ് എന്ന് പറയുന്നു. പിന്നെ ചാണകവും ശംഖും. ഈ ചാണകവും ശംഖിന്റെയും പ്രത്യേകത എന്താണെന്നറിയോ? എന്താണ് ചാണകവും ശംഖും? ചാണകം എന്ന് പറഞ്ഞാൽ ഒരു മൃഗത്തിന്റെ അമേദ്യമാണ്. അത് ഒരു മൃഗത്തിന്റെ അമേദ്യമാണ് ചാണകം. സാധാരണ ഒരു മൃഗത്തിന്റെ അഴുക്കെന്ന് പറയുമ്പോ അത് വളരെ അശുദ്ധമാണ്. പക്ഷെ ചാണകം എന്താണ്? അത് ശുദ്ധീകരിക്കപ്പെടും. അത് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ചാണകം നമ്മളെ ശുദ്ധീകരിക്കപ്പെടുത്തുന്നതാണ് ചാണകമെന്ന്. അത് പശുവിന്റെ മലമാണെങ്കിലും അത് ശുദ്ധീകരിക്കുന്നതാണ്. എന്നാൽ മറ്റു മൃഗങ്ങളുടെ മലം എന്ന് പറഞ്ഞാൽ അത് അശുദ്ധമാണ്. ഇത് എങ്ങനെ മനസ്സിലായി? വേദങ്ങളിൽ കൂടെ. ശംഖ് ഒരു ജീവിയുടെ എല്ലിൽ നിന്ന് എടുത്തതാണ് ശംഖ്. അതിന്റെ ആ ഷെല്ലിൽ നിന്ന് എടുത്തതാണ്, അല്ലെ? ഒരു ജീവിയുടെ ഷെല്ലാണ്. സാധാരണ മറ്റു ജീവികളുടെ ഷെല്ലെന്ന് പറയുമ്പോൾ അത് അശുദ്ധമാണ്. പക്ഷെ ശംഖ് അശുദ്ധമല്ല. അത് നമുക്ക് പൂജാ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഈ ജ്ഞാനം എവിടുന്നാ കിട്ടിയത്? അത് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞതൊന്നും അസത്യമാകില്ല. അതെല്ലാം നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമായിട്ടുള്ള ജ്ഞാനമാണ് തരുന്നത്. അതെപ്പോഴും സത്യമാണ്. യഥാർത്ഥമായിട്ടുള്ള അറിവ് തരുന്നതാണ് വേദങ്ങൾ. ഇപ്പൊ ചാണകവും ശംഖും, ഇപ്പം ഒരുപാട് പേര് എക്സ്പെരിമെന്റ് ചെയ്ത് ചാണകത്തിൽ നിന്ന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് ഇപ്പൊ കണ്ടുപിടിക്കുന്നു. എന്നാൽ ഇതെല്ലാം വേദങ്ങൾ പണ്ടേ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇനി അറിവ് നമുക്ക് നേടുന്ന 3 വഴികളാണ് പഠിക്കുന്നത്, നമ്മൾ കാണാൻ പോകുന്നത്. 1 പ്രത്യക്ഷ പ്രമാണം, 2 അനുമാന പ്രമാണം, 3 ശബ്ദ പ്രമാണം. പ്രത്യക്ഷ പ്രമാണം, അനുമാന പ്രമാണം, ശബ്ദ പ്രമാണം, ഇങ്ങനെ 3 പ്രമാണങ്ങൾ വഴിയാണ് നമ്മൾ അറിവ് നേടുക. പ്രത്യക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രത്യക്ഷ പ്രമാണം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ പറയും ഞാൻ കണ്ടാലേ വിശ്വസിക്കൂ, എനിക്ക് കണ്ടു മനസ്സിലാക്കുന്നതേ ഞാൻ അറിയത്തുള്ളൂ. അപ്പൊ കണ്ടു മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കുന്നതാണ്, അല്ലെങ്കിൽ തൊട്ട് മനസ്സിലാക്കുന്ന, അങ്ങനെയുള്ള പ്രമാണമാണ് പ്രത്യക്ഷ പ്രമാണം. പക്ഷെ എല്ലാ കാര്യങ്ങളും നമുക്ക് തൊട്ടും കണ്ടും ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ലല്ലേ? അപ്പൊ എന്ത് ചെയ്യും? അനുമാന പ്രമാണം. അനുമാനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കാം, ഒരു അസംഷൻസ് എടുക്കുകയാണ്. ഇങ്ങനെയല്ല വരുന്നെങ്കിൽ അങ്ങനെ വരാം എന്ന് നമ്മൾ ഓരോ ഇമാജിനേഷനിലൂടെ
വരുത്തുന്നതാണ്. ഇപ്പം നമ്മളുടെ ഡാർവിൻസ് തിയറി ഒരു അനുമാന പ്രമാണമാണ്. അനുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്, കുരങ്ങിൽ നിന്നാണ് മനുഷ്യൻ വന്നത്. കാരണം കുരങ്ങിന്റെയും മനുഷ്യന്റെയും എന്താ എല്ല്, നമ്മുടെ സ്കെൽറ്റൻ സിസ്റ്റം, അത് നല്ല സാമ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ സിമിലാരിറ്റി വെച്ചിട്ട് അവരെ അനുമാനിക്കുകയാണ്. മൂന്നാമത്തതാണ് ശബ്ദപ്രമാണം. ശബ്ദപ്രമാണത്തിനെ പറയുന്നതാണ് ശ്രുതി പ്രമാണം, അല്ലെ ശ്രുതി ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോ ഈ വേദജ്ഞാനം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ, ശരിയായിട്ടുള്ള യഥാർത്ഥ അറിവ് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് പ്രത്യക്ഷ പ്രമാണം വെച്ച് പറ്റുമോ? പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ വെച്ച് മനസ്സിലാക്കാൻ പറ്റുമോ? എനിക്ക് കണ്ടോ അല്ലെങ്കിൽ തൊട്ടോ? ഇല്ല. കാരണം എന്താ? എന്തുകൊണ്ടാ? നമ്മളുടെ ഇന്ദ്രിയങ്ങൾ വികലമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, നാല് ന്യൂനതകൾ ഉള്ളവരാണ് മനുഷ്യർക്ക്. അപ്പൊ മനുഷ്യരുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായ ഇന്ദ്രിയമാണ്. ഈ അപൂർണമായ ഇന്ദ്രിയം കൊണ്ട് നമുക്ക് യഥാർത്ഥ അറിവ് നേടാൻ സാധിക്കില്ല. ഇനി അനുമാന പ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് അസ്യൂം ചെയ്യാണ്, ഇങ്ങനെ ആയിരിക്കാം. എന്നാൽ ആ അസ്യൂം ചെയ്യുന്നതും നമ്മളുടെ ബുദ്ധി കൊണ്ടാണല്ലേ, നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള ബുദ്ധി കൊണ്ടാണ്. ആ ബുദ്ധിക്കും ഒരു ലിമിറ്റ് ഉണ്ട്. അതിനപ്പുറമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റാത്തവരാണ് നമ്മൾ. അതുകൊണ്ട് അനുമാന പ്രമാണവും പറ്റില്ല. എന്നാൽ ഇതിലെല്ലാത്തിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ഏതാണ്? ശബ്ദപ്രമാണം. ശബ്ദപ്രമാണം എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ട് അറിവ് നേടുക. ആരിൽ നിന്ന് കേൾക്കണം? ആരിൽ നിന്ന് ആധികാരികമായ സ്രോതസ്സിലൂടെ. ആധികാരിക സ്രോതസ്സിലൂടെ കേൾക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് മനസ്സിലാക്കുകയല്ല. ആധികാരികമായിട്ടുള്ള ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയുള്ള ആധികാരികമായിട്ടുള്ള ആ ഗുരുവിൽ നിന്ന് നമ്മൾ കേട്ടാണ് അറിവ് നേടേണ്ടത്. അല്ലാതെ പ്രത്യക്ഷ പ്രമാണവും അനുമാനത്തിലൂടെയും നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ഈ ലോകത്തിനപ്പുറമുള്ള അറിവ് നേടാൻ നമുക്ക് സാധിക്കില്ല. ശബ്ദ പ്രമാണത്തിലൂടെ അറിവ് നേടണം. ഇനി അറിവ് നേടുന്നതിന്റെ 2 പ്രക്രിയകളാണ് ആരോഹണ പ്രക്രിയ അല്ലെങ്കിൽ നിഗമനം, അനുമാന പ്രക്രിയ അല്ലെങ്കിൽ അവരോഹണ പ്രക്രിയ എന്ന് പറയും. നിഗമനം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കുകയാണ്. നമ്മളുടെ ബുദ്ധി കൊണ്ടും നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടും നമ്മളുടെ മനസ്സുകൊണ്ടും നമ്മൾ പലതും എക്സ്പെരിമെന്റ് ചെയ്യും. നമ്മൾ ട്രയൽ ആൻഡ് എറർ നോക്കും. നേരത്തെ നടന്ന ഇപ്പൊ റിസർച്ച് ഒക്കെ ചെയ്യുമ്പോൾ PhD റിസർച്ച് ഒക്കെ ചെയ്യുന്നവരതാണ്. പണ്ട് നടന്ന ഒരു എക്സ്പെരിമെന്റ് ചെയ്ത് അതിൽ നിന്ന് എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് പുതിയതായിട്ട് അവർ കുറെ എക്സ്പെരിമെന്റ് ചെയ്ത് അവർ സ്വയം പ്രയത്നിക്കുകയാണ്. പക്ഷെ ആ പ്രയത്നം എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സും ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് ചെയ്യുന്നത്. ആ മനസ്സിനും പ്രശ്നമുണ്ട്, ഇന്ദ്രിയങ്ങൾക്കും പ്രശ്നമുണ്ട്. അതുകൊണ്ട് ആരോഹണ പ്രക്രിയയിലൂടെ യഥാർത്ഥമായിട്ടുള്ള അറിവ് നമുക്ക് സാധിക്കില്ല. പരമസത്യത്തെക്കുറിച്ച് നിഗമനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അനുമാനം എന്ന് പറയുമ്പോൾ ഇവിടെ ഗുരുപരമ്പരയിൽ നിന്ന് താഴെ വരുന്ന ഒരു രീതിയിലുള്ള പ്രക്രിയയാണ്. അപ്പൊ ആരോഹണ പ്രക്രിയ, അനുമാന പ്രക്രിയ, ഇതിലേതാണ് നല്ലത്? ഇതിലേതിൽ കൂടെയാണ് യഥാർത്ഥമായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട പ്രക്രിയ ഏതാണ്? അനുമാനം. കാരണം ഗുരുപരമ്പരയിൽ കൂടെ മാത്രമേ നമുക്ക് യഥാർത്ഥ ജ്ഞാനത്തെ കുറിച്ചും ഭഗവാനെ കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ നമ്മളുടെ എക്സ്പെരിമെന്റ് വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. അപ്പൊ ഇതാണ് അനുമാനം. അനുമാനം എന്ന് പറഞ്ഞാൽ ആ ഗുരുവിന് അറിവുള്ള ആ ഗുരുവിൽ നിന്ന് ആ സിദ്ധാന്തം നമ്മൾ മനസ്സിലാക്കുന്നു. നിഗമനം എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഓരോന്ന് നിരീക്ഷിക്കുകയാണ്. നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യുകയാണ്. എന്നിട്ട് എക്സ്പെരിമെന്റ് ചെയ്തിട്ട് ശരിയാണെന്ന് ഉറപ്പുവരുത്തുകയാണ്. ഇതിന് ഉദാഹരണം പറയുന്നത്, മനുഷ്യൻ ജനിച്ചാൽ എന്തായാലും മരിക്കും. അത് നമുക്ക് കേട്ട് മനസ്സിലാക്കും. എന്നാൽ ഒരു വ്യക്തി ഇല്ല, മരിക്കാത്ത ഏതോ ഒരാൾ ഈ ലോകത്തുണ്ട്, അയാളെ എക്സ്പെരിമെന്റ് ചെയ്ത് അന്വേഷിച്ച് മരിക്കാത്ത ആളെ കുറിച്ച് അന്വേഷിച്ചു, അങ്ങനെ കുറെ നാൾ അയാളെ എക്സ്പെരിമെന്റ് ചെയ്ത് കുറെ കഴിഞ്ഞപ്പോൾ ആ വ്യക്തി മരിച്ചു, അപ്പം മരിക്കും എന്ന് പിന്നെ എക്സ്പെരിമെന്റ് ചെയ്ത് തീരുമാനിക്കുന്നതാണ്. അങ്ങനെ ശരിയായിട്ട് ഉറപ്പുവരുത്താണ്. അപ്പൊ അവരെല്ലാം എക്സ്പെരിമെന്റിൽ കൂടിയേ അവരുടെ ബുദ്ധിക്ക് അത് സ്വീകരിക്കുകയുള്ളൂ. അനുമാനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഗുരു എന്ത് പറയുന്നോ അത് അതുപോലെ സ്വീകരിച്ച് മനസ്സിലാക്കുന്നതാണ് അനുമാനം. ഏതാണ് ഏറ്റവും നല്ലത്? അനുമാനം. അതിലൂടെ മാത്രമേ നമുക്ക് പരമസത്യം മനസ്സിലാക്കാൻ സാധിക്കൂ. വേദജ്ഞാനമാണ് പരമോന്നതാധികാരി. ശബ്ദം ഒരു വിശ്വസ്തതയും പരമോന്നതവുമായ അറിവാണ്. പ്രത്യക്ഷവും അനുമാന പ്രമാണവും ഞങ്ങൾ നിരസിക്കുന്നില്ല.
എന്നാൽ ആദ്യത്തേതും രണ്ടാമത്തേതും പരസ്പര വിരുദ്ധമാണെങ്കിൽ ശബ്ദം ആധികാരികമായതിനാൽ അത് അപ്രകാരം പരിശോധിക്കുന്നു. ഉദാഹരണത്തിന്, ശാസ്ത്രം ശരീരത്തിനുള്ളിൽ ആത്മാവിനെ കണ്ടെത്തിയില്ല, അതിനാൽ ആത്മാവില്ലെന്ന് അത് അവകാശപ്പെടുന്നു. അല്ലെ? ഇപ്പൊ ഒരു സയന്റിസ്റ്റിനോട് ചോദിച്ചാൽ സയന്റിസ്റ്റ് പറയും, ഞാനിത് കീറി മുറിച്ചു എല്ലാം നോക്കിയിട്ടും എനിക്ക് ആത്മാവിനെ കാണാൻ പറ്റിയില്ലല്ലോ, അപ്പൊ ആത്മാവെന്നൊന്നും ഇല്ല എന്ന് പറയും. പക്ഷെ വേദങ്ങൾ എന്താണ് പറഞ്ഞു തരുന്നത്? ആത്മാവാണ് നമ്മളെന്ന് പറഞ്ഞു തരുന്നു. അപ്പൊ നമ്മൾ ഏതാണ് ആത്മാവാണെന്ന് വിശ്വസിക്കേണ്ട? എക്സ്പെരിമെന്റിലൂടെയാണോ? അല്ല, അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് ആ ഗുരുവിൽ കൂടി നമ്മൾ മനസ്സിലാക്കുക. ശബ്ദ പ്രമാണത്തിലൂടെ മനസ്സിലാക്കുക. ആത്മാവുണ്ട് എന്ന് മനസ്സിലാക്കുക. നാം ശരീരമല്ല, നാം നിത്യമായ ആത്മാക്കളാണ് എന്ന് ശബ്ദം അവകാശപ്പെടുന്നു. അതിനാൽ ഇത് നമ്മൾ വിശ്വാസ്യത എടുക്കണം. അപ്പൊ ശബ്ദത്തിലൂടെ വരുന്നതാണ് നമ്മൾ വിശ്വാസത്തിൽ എടുക്കേണ്ടത്. ആരുടെ ശബ്ദത്തിൽ നിന്നാണ് അറിയേണ്ടത്? ആരെങ്കിലും പറഞ്ഞു തരുന്നതല്ല. അതാണ് പ്രധാനമായിട്ട് നോക്കേണ്ടത്. നമ്മൾ ഗുരുശിഷ്യ പരമ്പരയിലൂടെയുള്ള ആചാര്യനെ കൂടി തന്നെ മനസ്സിലാക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ചോദ്യങ്ങളെല്ലാം നമുക്ക് ഭക്തിശാസ്ത്രിയില് ക്ലോസ്ഡ് ബുക്ക് ക്വസ്റ്റ്യനിലുള്ള ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ നമുക്കിന്ന് നോക്കാം. വേദം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അറിവ്. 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 യഥാർത്ഥമായിട്ട് അറിയേണ്ടത്. ആ വേദജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ്. വേദം എന്ന വാക്കിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചാൽ ഉത്തരം എന്താ എഴുതുക? വേദം എന്ന് പറഞ്ഞാൽ ഒരു ബദ്ധ ആത്മാവിന് 4 ന്യൂനതകളുണ്ട്. ഏതൊക്കെയാണെന്ന് പട്ടികപ്പെടുത്തുക. 4 ന്യൂനതകൾ. തെറ്റ് പറ്റുന്നു, വശംവദനാകുന്നു, ചതിക്കാനുള്ള പ്രവണത, അപൂർണമായ ഇന്ദ്രിയങ്ങൾ. അപൂർണമായ. 3 പ്രമാണങ്ങൾ പട്ടികപ്പെടുത്തുക. പ്രത്യക്ഷ പ്രമാണം, അനുമാന പ്രമാണം, ശബ്ദ പ്രമാണം, പ്രത്യക്ഷ പ്രമാണം. പ്രത്യക്ഷം, അനുമാനം, ശബ്ദ പ്രമാണം. അറിവ് സമ്പാദിക്കുന്നതിനുള്ള ഒരു ശ്രേഷ്ഠമായ ഉപാധിയാണ് ശബ്ദ പ്രമാണം എന്നതിന് കാരണങ്ങൾ നൽകുക. എന്തുകൊണ്ടാണ് ശബ്ദ പ്രമാണമാണ് നമ്മൾ ഈ 3 പ്രമാണത്തിൽ ഇമ്പോർട്ടന്റ്? ഗുരു പരമ്പരയിലൂടെ ഗുരുവിൽ കൂടി അറിവ് നേടുന്നത് ശബ്ദ പ്രമാണത്തിൽ കൂടി. ഗുരുവിൽ കൂടി അറിവ് നേടുന്നത് ഗുരുശിഷ്യ പരമ്പരയിലൂടെ തരുന്നത് ശബ്ദ പ്രമാണത്തിലൂടെയാണ്. ഹരേ കൃഷ്ണ. ഭൗതിക ലോകത്തിലെ 2 വിഭാഗങ്ങളിൽപ്പെട്ട അറിവ് പട്ടികപ്പെടുത്തുക. അതാണ് നമ്മൾ ആരോഹണ പ്രക്രിയ, അവരോഹണ പ്രക്രിയ എന്ന് നമ്മൾ പറഞ്ഞില്ലേ? അതാണ് ഇവിടെ എഴുതേണ്ടത്. ആരോഹണം, അവരോഹണം. അപ്പോ ഇവിടെ നമ്മൾ അനുമാനം അല്ലെങ്കിൽ അനുമാനം, നിഗമനം, ഈ 2 പ്രക്രിയയാണ്. അനുമാനം. ഹരേ നമ്മൾ എന്താണ് അടുത്ത ചോദ്യം? യഥാർത്ഥ ഗുരുവിന്റെ 2 യോഗ്യതകൾ എന്തൊക്കെയാണ്? ഒരു പരമ്പരയിലൂടെ വന്ന ഒരു ആചാര്യൻ ഉണ്ടായിരിക്കണം. ശരിയായ ഉറവിടത്തിൽ നിന്ന് വേദ സന്ദേശം ശരിയായി കേട്ടിട്ടുള്ള ഒരാളായിരിക്കണം അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു ആചാര്യൻ ഉണ്ടായിരിക്കണം. പിന്നെ രണ്ടാമത്തത് ഭൗതികതയിൽ ഉപരിയായിരിക്കണം. പ്രായോഗികമായി ബ്രഹ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. നമ്മളിവിടെ ഒരു ഗുരുവിന്റെ യോഗ്യതകൾ ഇവിടെ പറഞ്ഞിരുന്നുണ്ട്. ആത്മീയ ഗുരുവിന്റെ യോഗ്യതകൾ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വേദങ്ങളിൽ നല്ല അറിവുള്ള ശരിയായ ഉറവിടത്തിൽ നിന്ന് വേദ സന്ദേശം ശരിയായി കേട്ടിട്ടുള്ള വ്യക്തിയായിരിക്കണം. രണ്ടാമത്തെ, അദ്ദേഹം ബ്രഹ്മത്തിൽ ദൃഢമായി സ്ഥാപിതനാണ്. ബ്രഹ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയായിരിക്കണം ആധികാരിക ഗുരു. ഇതാണ് ഒരു ആത്മീയ ഗുരുവിന്റെ യോഗ്യത. ഹരേ കൃഷ്ണ.
ഇതാണ് ഉപനിഷത്തിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ട്. അപ്പൊ അതിന്റെ ആദ്യത്തെ ധ്യാന മന്ത്രം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. മാതാജി ഒരു ക്വസ്റ്റ്യൻ. ചോദിച്ചോളൂ. നമ്മൾ ഈ വേദങ്ങളിലെ ചിട്ടകളും വ്യത്യാസം ഉള്ളതല്ലേ? ഫോർ എക്സാമ്പിൾ ഭഗവത്ഗീതയിൽ നമ്മൾ പറയുന്ന മത്സ്യമാംസങ്ങൾ അങ്ങനെയുള്ള സംഗതികളൊക്കെ